രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ കൃഷ്ണ പ്രണാമ. ഹരേ കൃഷ്ണ. പ്രഭുജിയെ ലിസ്റ്റ് ഇട്ടിട്ടുണ്ടേ, ഒന്ന് നോക്കണേ. നമുക്കൊന്ന് ഫൈനലൈസ് ചെയ്യാം ക്ലാസ് കഴിയുമ്പോ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ പ്രണാമം എല്ലാവർക്കും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമ്മളെ മാതാജിനെ നില കണ്ടില്ല. നമ്മൾ കുറെ പ്രാവശ്യം വിളിച്ച്. മാതാജി നില അവിടെ പോയി? അല്ലേ? ഹരേ കൃഷ്ണ. ശരി ശരി. നല്ല 2-3 പ്രാവശ്യം വിളിച്ച് മാതാജിനെ കണ്ടില്ല. ഓക്കെ ഭാഗവതം ക്ലാസ്സിലായിരുന്നു അതുവരെ. ഓക്കെ. ശരി. ഓക്കെ. ഹരേ കൃഷ്ണ. നമുക്ക് പ്രാർത്ഥനയിലേക്ക് ഇറക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ. ഭാഗവതേയുത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടകി. മുഖം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരി. യത്കൃപതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരുദീനധാരിണം ശ്രീചൈതന്യമീശ്വരം.
വജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജലശലാകയാ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യം മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാമഹ്യം തദാദിസഭാന്തികം വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംസ ശ്രീരൂപം സാഗരജാതം സഹന രഘുനാഥാനിദം തം സജീവം സാദൈവം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹനലളിതാ ശ്രീവിശാഖാനിം തം സാഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമസ്തുതേ തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ വാഞ്ചാകൽപതരൂപേച്ഛ കൃപാ സിന്ധിഭ്യേവ ച പതിനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ഹരേ കൃഷ്ണ. വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനേ നമസ്തേ സാരസദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. പ്രഭാതിക്ക് ജയ ഗുരുദേവ് കി ജയ. കോടി വൈഷ്ണവ ഭക്തർക്ക് ജയ്. ഹരേ കൃഷ്ണ. നമുക്ക് മൂന്നാമത്തെ മന്ത്രല്ലേ? ഹരേ കൃഷ്ണ. അതെ, രണ്ടിന്റെ ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. രണ്ടിന്റെ ക്വസ്റ്റ്യൻ ഉണ്ട് അല്ലെ? നമുക്ക് മൂന്നും കൂടെ കഴിഞ്ഞിട്ട് ചെയ്യാം. ഏതായാലും രണ്ട് ചെറിയൊരു ഇതല്ലേ ഉണ്ടായിരുന്നുള്ളൂ. 5 ക്വസ്റ്റ്യൻ. ചെറിയ ചാപ്റ്റേഴ്സ് ആണ്, ചെറിയ ശ്ലോകങ്ങളാകൊക്കെ. അപ്പൊ മൂന്നാമത്തെ ശ്ലോകം പറയുന്നത് എന്താ പറയുന്നത്? ആശിരോ നമേതി ലോക അന്ധേന തമസാവൃത തമസ്തേ പ്രേത വിഗച്ഛതി യോഗേ ചാത്മഹനോ ജനാഹ. അതാ പറയണെന്ന് വെച്ച് കഴിഞ്ഞാല് ആത്മഹന്താവ് ആരായിരുന്നവനായാലും അസുരവും അന്ധകാരവും അജ്ഞാനവും നിറഞ്ഞ ലോകങ്ങളിൽ എത്തിച്ചേർന്നേ മതിയാവൂ. അതായത് നമ്മള് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാല് അതിൽ പറഞ്ഞു വരുന്നത് ഡീറ്റെയിൽ ആയിട്ട് വരുന്നുണ്ടാവും, പറയാം. മനുഷ്യ ജീവിതത്തിലെ ചുമതല ബോധം കാരണമാണ് മനുഷ്യ മൃഗത്തിൽ നിന്ന് വിഭിന്നമായി വർത്തിക്കുന്നത്. അപ്പൊ നമ്മൾ സാധാരണ നമ്മളെ കാരണം എന്താണ്? നമ്മളെന്താ മനുഷ്യൻ എന്ന് പറയുമ്പോൾ മൃഗത്തിന് വ്യത്യാസമുണ്ട്. നമ്മളല്ലേ, നമുക്ക് കുറച്ച് കാര്യങ്ങൾ നമുക്ക് അറിയാം. പക്ഷെ എന്താണ്, നമ്മള് അത് മനസ്സിലാക്കാതെ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ, ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാല് നമ്മൾ എന്താണെന്ന് നമുക്കറിയാം. ശരിക്കും ഒരു ബോധം നമുക്ക് വന്നിട്ടുണ്ട്, ഒരു ദൈവഭയം അല്ലെങ്കിൽ ദൈവശക്തി ഇതൊക്കെ ഉണ്ട് നമുക്കറിയാം. അത് മനസ്സിലാകാതെ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്താണ്, നമ്മൾ മൃഗമായിട്ട് തന്നെ ജനിക്കും. ചുരുക്കി പറഞ്ഞാൽ അതാണ് മനുഷ്യൻ. അതായത് അസുരവും, അതായത് ആത്മഹന്താവ് ആരായിരുന്നവനായാലും നമ്മൾ ആത്മാവിനെ നശിപ്പിക്കുന്നവൻ, സ്വന്തം ആത്മാവിനെ നശിപ്പിക്കുന്നവൻ, അവൻ എന്തായാലും തീർച്ചയായിട്ടും അസുരവും അന്ധകാരവും അജ്ഞാനവും നിറഞ്ഞ ലോകങ്ങളിൽ എത്തിച്ചേർന്നേ മതിയാവും. ക്ലിയർ ആയിട്ട് പറയാണ്, നമുക്ക് അതിനുള്ള ശക്തിയുണ്ട്, വിവേചന ശക്തിയുണ്ട്. നമ്മൾ മൃഗങ്ങളെ പോലെ തന്നെ കുറച്ച് വ്യത്യാസങ്ങളുണ്ട്, അത് മനസ്സിലാക്കാനുള്ള കഴിവുണ്ട്. വീണ്ടും നമ്മൾ മൃഗതുല്യമാണോ ആസുര്യമായിട്ടുള്ളതാണ് നമുക്ക് ജീവിക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തീർച്ചയായിട്ടും അങ്ങനത്തെ ലോകങ്ങളിൽ എത്തിച്ചേരും. അതാണ് പറയുന്നത്. അതാണ് നമ്മൾ സിമ്പിൾ ആയിട്ട് പറയുന്നത്. കുറച്ച് നമ്മൾ സാത്വികഗുണത്തിലെങ്കിലും ഉയരണം എന്ന് നമ്മൾ എപ്പോഴും പറയുന്നതിന്റെ കാരണം അതാണ്. കാരണം എല്ലാ ഗുരുക്കന്മാരും എല്ലാ ശാസ്ത്രങ്ങളും നമ്മളെ ആത്മീയതയിലേക്ക് അല്ലെങ്കിൽ സാത്വികതയ്ക്ക് ഉയർത്തേണ്ട കാര്യങ്ങളാണ്. പക്ഷെ അത് ശ്രദ്ധിക്കാതെ നമുക്ക് കിട്ടിയിട്ടുള്ള എന്താണ് സ്വാതന്ത്ര്യം, അത് നമ്മൾ ദുരുപയോഗം ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ എന്താണ് പറയുന്നത്, ആസുര്യമായിട്ടുള്ളതും അന്ധകാരവും നിറഞ്ഞിട്ടുള്ള, അജ്ഞാനവും അന്ധകാരവും നിറഞ്ഞിട്ടുള്ള ലോകങ്ങളിൽ നമ്മൾ എത്തിച്ചേരും. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ 2 ലോകങ്ങൾ ഉണ്ടെന്ന് പറയാം, ഉന്നത ലോകം, താഴ്ന്ന ലോകം. താഴ്ന്ന ലോകത്തിലേക്ക് നമ്മൾ പോകും. ഇതാണ് മൂന്നാം മന്ത്രത്തിൽ നമുക്ക് പറഞ്ഞു തരുന്നത്. പ്രപഞ്ചത്തിൽ 2 തരം ജനങ്ങളാണ് ഉള്ളത്, സുരന്മാരും അസുരന്മാരും, ദേവന്മാരും അസുരന്മാരും. നമ്മുടെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ അവരെ പറ്റി പറഞ്ഞു. സുരന്മാരെന്ന് പറയുമ്പോൾ ചുമതല ബോധമുള്ളവരും അതനുസരിച്ച് പ്രവർത്തിക്കുന്നവർ സുരന്മാരെന്ന് വിളിക്കുന്നു. അതിന് ദൈവിക ഗുണമുള്ളവരെന്ന് പറയാം, അതായത് സാത്വിക ഗുണമുള്ളവർ. അപ്പൊ 2 തരം, ഒന്ന് സുരന്മാര് അസുരന്മാർ. സുരന്മാരെന്ന് പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ
എല്ലാ നിയമങ്ങളും അല്ലെ, ചുമതല ബോധമുണ്ട്, നമ്മൾ എന്തിനാ ജനിച്ചതെന്ന്, നമുക്കൊരു ലക്ഷ്യമുണ്ട്, മനുഷ്യന് ഒരു ലക്ഷ്യമുണ്ടെന്നൊക്കെ കാര്യങ്ങൾ മനസ്സിലാക്കി അതേപോലെ വിധിപൂർവമായിട്ടുള്ള കർമ്മങ്ങൾ നമ്മൾ പാലിച്ച് അനുഷ്ഠാനങ്ങളൊക്കെ ചെയ്ത് ആ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവാം. ഇത് സാമ്പത്തികമായിട്ടും അല്ലെങ്കിൽ ഭൗതികമായിട്ടുള്ള സുഖ സൗകര്യങ്ങൾ എടുക്കണോണ്ട് കുഴപ്പമില്ല. പക്ഷെ എന്താണ്, അത് മാത്രമാണ് ജീവിതം എന്ന് മാത്രമായിട്ട് ചിന്തിക്കുമ്പോൾ അത് ആസുര ഗുണത്തിലേക്ക് പോയി. അവിടാണ് പ്രോബ്ലം. അപ്പൊ അങ്ങനെ അപ്പൊ നമ്മൾ ചുമതല പോലെ നമ്മൾ പുരാണ കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ദേവന്മാരെന്ന് പറയുമ്പോഴും അവരുടേതായ സുഖങ്ങളൊക്കെ അനുഭവിക്കുന്നുണ്ട്, അവർ അനുഭവിച്ചു പോകുന്നുണ്ട്, അതിന് കുഴപ്പമില്ല. പക്ഷെ എന്താണ്, അത് മാത്രമാണെന്ന് ചിന്തിക്കുമ്പോൾ നമ്മൾ എന്താണ് ആസുര ഗുണത്തിലേക്ക് വരും. സുരന്മാർ സദാസമയം വിഷ്ണുവിന്റെ പാദകമലങ്ങളെ ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്നെന്ന് ഋഗ്വേദം പറയുന്നു. അതായത് ആത്മീയ ബോധം ആ വ്യക്തികൾക്ക് ഉണ്ടാവും. അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ എന്ത് തന്നെ അനുഭവിക്കുമ്പോഴും ആത്മീയ ബോധത്തോടുകൂടി പ്രവർത്തിക്കും. അതിന് നമ്മൾ ബ്രഹ്മചര്യം, ഗൃഹസ്ഥം, വാനപ്രസ്ഥം, സന്യാസം, ഇതും സത്യം പറഞ്ഞതിന് ആത്മീയ ബോധം ഉണ്ടായില്ലേ. ഗൃഹസ്ഥത്തിലായാലും ആത്മീയ ബോധമുണ്ട്, ആത്മീയ ബോധത്തിനനുസരിച്ച് പ്രവർത്തിക്കും നമ്മൾ. അങ്ങനെ വരുമ്പോൾ അത് സുരന്മാരെന്ന് പറയും. അത് ഋഗ്വേദത്തിൽ അത് ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അസുരന്മാര് ചുമതലകളൊക്കെ അവഗണിക്കുന്നവരും അതിനെപ്പറ്റി അജ്ഞരുമായവരെ അസുരന്മാരെന്ന് വിളിക്കുന്നു. അസുരന്മാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് നമുക്ക് കുറച്ച് ശക്തികൾ കിട്ടിയിട്ടുണ്ട്, ആത്മീയമായിട്ടും ഭൗതികമായിട്ടും പലതരം ശക്തികൾ, സ്വാതന്ത്ര്യമൊക്കെ കിട്ടിയിട്ടുണ്ട്. അത് മുഴുവനും നമ്മൾ ദുരുപയോഗം ചെയ്തു കഴിഞ്ഞാൽ ആ വ്യക്തികളെ അസുരന്മാരെന്ന് പറയുന്നു. അവർക്ക് ഈ ജന്മം ചിലപ്പോൾ അവരെങ്ങനെയെങ്കിലുമൊക്കെ തീർക്കും, അടുത്ത ജന്മം എവിടേക്കാ പോണെന്ന് പറയാൻ പറ്റില്ല. അത്രയും കർമ്മബലങ്ങൾ അവർ ചെയ്തു വെച്ചിട്ടുണ്ടാവും. അപ്പൊ അതിന് പറയുന്നത് നമ്മൾ പറയുന്നുണ്ട്, ഈ ജന്മം നമ്മൾ ഇഷ്ടത്തിന് ജീവിക്കാം, പക്ഷെ എന്താണ് അടുത്ത ജന്മം നമ്മളല്ല തീരുമാനിക്കുന്നത്. അതാണ് പ്രത്യേകത. അപ്പൊ സുരന്മാരും അസുരന്മാരും, അപ്പൊ ശരിക്കും ആസുര്യ ജന്മത്തിൽ ആസുര്യമായ സ്വഭാവത്തോടു കൂടി നമ്മൾ പോകുന്നെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് എന്ത് സംഭവിക്കും? നമ്മളെ അന്ധകാരവും ആസുര്യവും അജ്ഞാതവും നിറഞ്ഞ ലോകത്തിലേക്ക് നമ്മൾ വഴുതി വീഴും എന്ന് പറഞ്ഞു തരുന്നു. അപ്പൊ നമുക്ക് മൂന്നാം മന്ത്രത്തില് ഒരു വാണിംഗ് ആണ് തരുന്നത്. നമുക്ക് കിട്ടിയിട്ടുള്ള മനുഷ്യ ജന്മം വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യണം. അറ്റ്ലീസ്റ്റ് വൈദിക കാര്യങ്ങൾ, അനുഷ്ഠാനങ്ങൾ, സാധനകൾ, അതൊക്കെ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലൊക്കെ ചെയ്തു പോകണം എന്നാണ് പറഞ്ഞത്. അല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ ക്ലേശങ്ങൾ നമുക്ക് സംഭവിച്ചിരിക്കും എന്ന് പറഞ്ഞു തരാണ്. അപ്പൊ അങ്ങനത്തെ വ്യക്തികളാണ് ആസുരന്മാർ എന്ന് പറയുന്നത്. പിന്നെ ഇത് ഞാൻ പലപ്പോഴും പറയാറുള്ള ഒരു പോയിന്റ്സ് ഉണ്ട്. നമുക്ക് ശരീരം ഉണ്ട് അല്ലെ, നമുക്ക് ശരീരം കിട്ടിയിട്ടുണ്ട്. ഈ ശരീരം വെച്ചിട്ടേ നമുക്ക് ഇനി എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? ഈ ഭൗതിക ലോകം തരണം ചെയ്യാൻ പറ്റുള്ളൂ. അതിന് നമ്മുടെ ശരീരം നമുക്ക് ആവശ്യമാണെന്ന് പറയുന്നതിന്റെ കാര്യമാണ്. എന്തായാലും ഭൗതിക ലോകത്തിലേക്ക് വന്ന് നമ്മൾ ഇനി ഭൗതിക ലോകത്തിലേക്ക് വന്ന് ഈ ഭൗതിക ശരീരം വെച്ചിട്ടോ ഭൗതിക ലോകത്തിന് രക്ഷപ്പെടാൻ പറ്റുള്ളൂ. അത് നമ്മളെ ശരീരം ശരിക്കും യോഗാഭ്യാസം എന്ന് പറയുന്നത്, യോഗ എന്ന് പറയുന്നത് ശരിക്കും അതിനു വേണ്ടിയിട്ടുള്ളതാണ്. നമ്മളെ ശരീരത്തെ ആത്മീയ കാര്യങ്ങൾക്ക് വേണ്ടി സെറ്റ് ചെയ്തെടുക്കാണ് ശരിക്കും എന്താണ് യോഗകൾ ചെയ്യുന്നത് അല്ലെ. പലതരം ആസനങ്ങളൊക്കെ പഠിക്കുന്നതിനാണ്, പ്രാണായാമം അതൊക്കെ ചെയ്യുന്നതിനാണ്. നമ്മളെ ശരീരത്തെയും മനസ്സിനെയും ഒരു ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾക്ക് ഉപയോഗപ്പെടുത്താൻ വേണ്ടി സെറ്റ് ചെയ്യാണ് ശരിക്കും ചെയ്യുന്നത്. അപ്പൊ ഈ മനുഷ്യ ശരീരം കിട്ടിയാലോ, ഈ മനുഷ്യ ശരീരത്തോണ്ട്, ഈ ശരീരം കൊണ്ട് മാത്രമേ ഇനി നമുക്ക് എന്ത് ചെയ്യാം? ഈ സമുദ്രം കടക്കാൻ പറ്റുള്ളൂ. അതാണ് മനുഷ്യ ശരീരം സമുദ്രം കടക്കാൻ കൽപ്പന ചെയ്ത ബോട്ട്. നമ്മളിപ്പോ സമുദ്രത്തിൽ പെട്ടിരിക്കുകയാണ്, പക്ഷെ നമുക്കൊരു ബോട്ട് ഉണ്ട്. ആ ബോട്ടാണ് നമ്മളെ ശരീരം എന്ന് പറയുന്നത്. ഈ ഭൗതിക പ്രപഞ്ചം എന്നാണ് സമുദ്രം. ഈ ഭൗതിക പ്രപഞ്ചത്തില് നമ്മളൊരു ബോട്ടില് വന്ന് ഇരിക്കുകയാണ്. ഇപ്പൊ ഈ ബോട്ട് ഒന്നും ചെയ്യാണ്ട് നമ്മൾ ഇരുന്ന് കഴിഞ്ഞാൽ അത് വെള്ളത്തിൽ താന്നു പോകും, അല്ലെങ്കിൽ തോന്നുന്ന പോലെ പോയി കഴിഞ്ഞാലും എവിടെ ഡയറക്ഷൻ ഇല്ലാണ്ടും പോയിക്കൊണ്ടിരിക്കും. അപ്പൊ നമ്മൾ ഇനി ഡയറക്ഷൻ ആവേണ്ടത്. ആ ഡയറക്ഷനാണ് പറയുന്നത് വേദഗ്രന്ഥങ്ങൾ, ആചാര്യന്മാർ, വിശുദ്ധമായ അധ്യാപകർ. ഇവരാണ് ശരിക്കും നമുക്ക് ഡയറക്ഷൻ തരുന്നത്. ഈ സമുദ്രത്തിൽ നമ്മൾ വഞ്ചിയിൽ ഇരിക്കുകയാണ്. വഞ്ചി എന്ന് പറഞ്ഞ ശരീരം, ഇരിക്കുന്ന വ്യക്തി എന്ന് പറഞ്ഞത് ആത്മാവ്. അപ്പൊ എന്താണ്? ഈ ആത്മാവിന് എന്ത് വേണം? അല്ലെങ്കിൽ ജീവാത്മാവിന് എന്താണ്? ഈ ശരീരം ഉപയോഗിച്ചിട്ട് സംസാര സാഗരം കടക്കണം. കടന്നു കഴിഞ്ഞാൽ പിന്നെ ശരീരത്തിന്റെ ആവശ്യമില്ല, ബോട്ടിന്റെ ആവശ്യമില്ലേ. തോണി എപ്രകാരം വേണം നമുക്ക്? തോണി എപ്പോഴാണ് വേണ്ടത് നമുക്ക്? നമ്മൾ കടക്കാൻ വേണ്ടിയിട്ടാണ് അല്ലെ. കടന്നു കഴിഞ്ഞ ശരീരം വരും. പക്ഷെ കടക്കുന്നത് വരെ നമുക്ക് എന്ത് വേണം? തോണി വേണം. തോണി വേണം താൻ. അതിന് നമ്മളെ ശരീരം നമ്മൾ ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞു. അത് നമ്മൾ ആചാര്യന്മാര് വെച്ചിട്ട് നമ്മളെ കമ്പയർ ചെയ്തെന്ന് പറയാൻ പറ്റുന്നു.
അവര് ആ സംസാരസാരം കടന്ന വ്യക്തികളാണ്. പിന്നെ അവർക്ക് ശരീരത്തിനെ പറ്റി പ്രശ്നമില്ല. നമ്മൾ കടക്കാൻ വേണ്ടി പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് ശരീരം കൂടി വേണം. അതാണ് തോണിയുടെ ഇമ്പോർട്ടൻസ് പറയുന്നത്. അപ്പൊ ശരീരം നമുക്ക് വേണം, അത് വളരെയധികം ശ്രദ്ധിക്കണം. ശരിക്കും ശരീരം അടക്കം ശുദ്ധീകരിക്കുന്നുണ്ട് നമ്മ അറിയാണ്ട് ആത്മീയ പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോഴൊക്കെ, അല്ലെ? എല്ലാ കാര്യങ്ങളും ശുദ്ധീകരണങ്ങളും നടക്കുന്നുണ്ട്. അത്തരം പെർഫെക്റ്റ് ആയിക്കൊണ്ടിരിക്കാനാണ് നമ്മളെ ശരീരം. അതാണ് പറഞ്ഞത്. അപ്പോ പിന്നെ കടക്കുമ്പോൾ നമ്മൾ സമുദ്രത്തില് തോണിയുണ്ട്, തോണിക്ക് എങ്ങോട്ട് വേണമെങ്കിലും പോവാം, അല്ലെ? അപ്പൊ ഒരു ഡയറക്ടർ അവിടെ ഉണ്ടെങ്കിൽ, അപ്പൊ ഡയറക്ടർ അതായത് തോണിക്കാരൻ, വിദഗ്ധനായ ഒരു തോണിക്കാരൻ ഉണ്ടെങ്കിൽ എന്താണ്, ആ വ്യക്തിക്ക് അറിയാം ഏത് ഡയറക്ഷനിൽ കൂടെ പോയി കഴിഞ്ഞാലാണ് നമ്മൾ അരികിലെത്തുന്നു മനസ്സിലാവും. ആ തോണിക്കാരനാണ് ശരിക്കും എന്താണ് ആചാര്യന്മാര്, വിശുദ്ധമായ അധ്യാപകര്, വേദഗ്രന്ഥങ്ങൾ, ഇതൊക്കെ എന്താണ് തോണിക്കാരാണെന്ന് പറയുന്നത്. അല്ലാന്ന് വെച്ച് കഴിഞ്ഞാല് ഈ ഗ്രന്ഥങ്ങളില്ലാതെയോ ആചാര്യന്മാരില്ലാതെയോ വിശുദ്ധമായ അധ്യാപകരില്ലാതെയോ നമ്മൾ തോണിയിൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇങ്ങനെ കടന്ന് വട്ടം കറങ്ങിക്കൊണ്ടിരിക്കുള്ളൂ, അല്ലെ? വലിയൊരു സമുദ്രത്തിൽ പോയിട്ട് നമ്മൾ സമുദ്രത്തിൽ വീണു, ഒരു ഡയറക്ഷനും ഇല്ല, നമ്മൾ അവിടെ ഇരുന്ന് ഇങ്ങനെ നോക്കിയിരിക്കാന്നല്ലാതെ കുറച്ച് അങ്ങോട്ട് നമ്മൾ തുഴയും, പിന്നെ ഇങ്ങോട്ട് തുഴയും, നമ്മൾ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. പക്ഷെ അവിടെ അതിൻ്റെ ഉള്ളിൽ ഒരു തോണിക്കാരൻ ഉണ്ടെങ്കിൽ ആ വ്യക്തിക്കറിയാം ഏത് ഭാഗത്തിൽ കൂടെ പോയി കഴിഞ്ഞാലാണ് നമ്മൾ പെട്ടെന്ന് എത്താന്നുള്ളത്. അതാണ് വേദഗ്രന്ഥങ്ങളും ആചാര്യന്മാരും വിശുദ്ധ അധ്യാപകർ എന്ന് പറയുന്നത്. രണ്ടാമത്തെന്ന് പറഞ്ഞാൽ മനുഷ്യ ശരീരത്തിലെ സൗകര്യങ്ങൾ. അത് നമ്മളെ ശരീരത്തെ നമ്മൾ എന്ത് ചെയ്തെടുക്കണം, വളരെ സെറ്റായിട്ട് എടുക്കണം എന്ന് പറയുന്നതിന്റെ കാരണങ്ങൾ അതാണ്. അങ്ങനെ ചെയ്യുമ്പോൾ അത് അനുകൂലമായ കാറ്റാകുന്നു, അല്ലെ? അനുകൂലമായിട്ടുള്ള കാറ്റ് എന്ന് പറയുമ്പോൾ എന്താണ്, ആ വഞ്ചിയുടെ സ്പീഡ് കൂടും, അല്ലെ? കാറ്റ് അതിനനുസരിച്ച് വരുമ്പോ അത് സ്പീഡ് കൂടും. നമ്മൾ ഡയറക്ഷൻ ആർക്കറിയാം, തോണിക്കാരനറിയാം. അപ്പൊ തോണിക്കാരൻ ഡയറക്റ്റ് ചെയ്യും വഞ്ചിയുടെ സ്പീഡും കൂടി കാറ്റും കൂടി ഉണ്ടാകുമ്പോ സ്പീഡിൽ പോകും. അതാണ് നമ്മൾ മനുഷ്യ ശരീരത്തിലെ സൗകര്യങ്ങൾ. നമുക്ക് കിട്ടിയ ഇന്ദ്രിയങ്ങളെ നമ്മൾ തന്നെ പരിശുദ്ധീകരിക്കാൻ ശ്രമിക്കുക. അപ്പൊ എന്താണ്, നമ്മളെ ഭക്തി കൂടും, പെട്ടെന്ന് സ്പീഡിൽ ആക്ഷൻ നടക്കും. അതാണ് നമ്മൾ പരിശുദ്ധീകരണ പ്രക്രിയ നമ്മൾ ചെയ്യുന്നത്. ഇത് ചെയ്യാതിരിക്കുന്നവരെയാണ് ശരിക്കും എന്ത് പറയുന്നത്, അസുരന്മാരെന്ന് പറയുന്നത്. ഇത്രയും ചാൻസ് ഉണ്ടായിട്ടും നീ തോണിയിൽ കിടന്ന് ഇങ്ങനെ കറങ്ങുന്ന വ്യക്തികളെയാണ് അസുരന്മാരെന്നവർ. ഈ തോണിയിൽ നിന്ന് കടന്ന് അക്കരെ കടക്കാൻ ശ്രമിക്കുന്ന വ്യക്തികളെയാണ് സുരന്മാർ അല്ലെങ്കിൽ ഭക്തന്മാരെന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ, ഇത് ക്ലിയർ ആയാ? ഇത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അതന്നെ ഞാൻ അതുകൊണ്ട് പറഞ്ഞത്. ഹരേ കൃഷ്ണ, മനസ്സിലായി പ്രഭുജി. ഇതിലാരെങ്കിലും വേറെ എന്തെങ്കിലും സംശയം ഉണ്ടാ? ഈ ഒരു പോയിന്റ് നമ്മളെ ശരീരത്തിന്റെ ഇമ്പോർട്ടൻസ് ഞാൻ വേണം ഒന്നും കൂടെ പറയാം. ഇത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. അതായത് ഈ സമുദ്രം എന്ന് പറയുന്നത് നമ്മളെ ഭൗതിക പ്രപഞ്ചം, ഈ ഭൗതിക പ്രപഞ്ചത്തെ, ഈ ഭൗതിക ലോകത്തെ സമുദ്രമായിട്ട് കണക്കൂട്ടിയിരിക്കുന്നത്. ആ സമുദ്രത്തിൽ നമ്മളിങ്ങനെ വന്നിരിക്കുകയാണ്, അല്ലെ? നമ്മൾ ഭൗതിക ലോകത്തിലേക്ക് വന്നു. അതായത് നമ്മളെ ബോട്ട്, നമ്മളൊരു ബോട്ടിൽ സമുദ്രത്തിൽ കിടക്കണം നമ്മൾ. ആ ബോട്ടാണ് നമ്മുടെ ശരീരം. അതിനുള്ളിലിരിക്കുന്ന ജീവാത്മാവാണ് നമ്മൾ ബോട്ടിലിരിക്കുന്ന വ്യക്തി. ആ വ്യക്തിക്ക് എന്ത് വേണം, ഈ തോണി സമുദ്രം കടക്കണം. അപ്പൊ എന്തായിരിക്കും, ആ സമുദ്രത്തിന്റെ നടുക്കിലിരിക്കുകയാണ്, തോണിയിലിരിക്കുകയാണ്. തോണി ഇല്ലെങ്കിൽ എന്താണ്, ആൾ മുങ്ങിപ്പോകും. അപ്പൊ തോണി വേണം. ഭൗതിക ലോകത്തിലേക്ക് വന്ന് അല്ലെങ്കിൽ സമുദ്രത്തിലേക്ക് വന്നപ്പോൾ തോണിയിലിരിക്കുകയാണ്. ഇനി സമുദ്രത്തിന്റെ അക്കരെ എത്തണം. അപ്പൊ അക്കരെ എത്തുന്നതിന് വേണ്ടി എന്താണ്, അതിനൊരു തോണിക്കാരൻ വേണം, അല്ലെ? ക്യാപ്റ്റൻ വേണ്ടി വരും ബോട്ടിന്റെ, അല്ലെ? അതാണ് ശരിക്കും പറയുന്നത് വേദഗ്രന്ഥങ്ങൾ, ആചാര്യന്മാർ, വിശുദ്ധ അധ്യാപകർ എന്ന് പറയുന്നത്. ഇവരെ സഹായമില്ലാതെ, ഗ്രന്ഥങ്ങളിലൂടെ അല്ലെങ്കിൽ ആചാര്യന്മാരുടെ സഹായമില്ലാതെ ഈ ബോട്ട് ഒരിക്കലും കരയ്ക്കടയില്ല. കാരണം എന്താണ്, നമ്മൾ ഒറ്റയ്ക്ക് നമുക്ക് എങ്ങോട്ട് പോകണ്ടെന്ന് അറിയില്ല. നമ്മൾ കടലിന്റെ ഉള്ളിൽ കിടന്ന് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. ഈ കറങ്ങണവരെയാണ് ശരിക്കും അസുരന്മാരെന്ന് പറയുന്നത്. അവർക്കറിയില്ല അവരെങ്ങനെ അവരിഷ്ടത്തിന് തോണി ഇങ്ങനെ പായിച്ചുകൊണ്ടിരിക്കും. അവരാണ് അസുരന്മാർ. അറിയാവുന്നത് മറ്റെന്താണ്, സുരന്മാരെന്ന് പറഞ്ഞത് എന്താണ്, അവര് വൈദിക ഗ്രന്ഥങ്ങളെയും വിശുദ്ധ ആചാര്യന്മാരെയും കൂട്ടുപിടിച്ച്, അതിൽ തോണിക്കാരനെ കൂട്ടുപിടിച്ച് അതടുപ്പിക്കാൻ ശ്രമിക്കും. അങ്ങനെ അടുത്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ തോണിയുടെ ആവശ്യമില്ല. അത് അവിടെ എത്തിക്കഴിഞ്ഞാൽ ശരീരത്തിന്റെ ആവശ്യമില്ല. അവിടെ എത്തുന്നവരും ശരീരം നമുക്ക് ആവശ്യമാണ്. പിന്നെ നമ്മൾ ഈ ശരീരത്തെ നമ്മൾ എന്ത് ചെയ്യുന്നു, ഈ ശരീരത്തെ പരിശുദ്ധീകരിക്കുമ്പോൾ അത് കടലിലെ കാറ്റ് പോലെയാണെന്ന് പറഞ്ഞു. എന്താണ്, കടലിലെ കാറ്റുണ്ടെങ്കിൽ വഞ്ചിയുടെ സ്പീഡ് കൂടും, അല്ലെ?
അതേപോലെ തന്നെ നമ്മൾ പരിശുദ്ധീകരിക്കുന്നതോടുകൂടി നമുക്ക് ആത്മീയമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് നമുക്ക് സ്പീഡിൽ ചെയ്യാൻ പറ്റും. ഇപ്പൊ നമ്മൾ ഇന്നലെ ചോദിച്ചില്ല യമനിയമങ്ങൾ എന്നൊക്കെ ചോദിച്ചില്ല. അപ്പൊ എന്താണ് യമനിയമങ്ങൾ ചെയ്യുന്നവർക്ക് അതിന്റെ സ്പീഡ് കൂടും. ഡയറക്ഷൻ ഉണ്ട്, പക്ഷെ എന്താണ് ഇതും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ സ്പീഡും. ഇതാണ് താരതമ്യം എന്ന് പറയുന്നത്. അപ്പൊ ഇത് ചെയ്യാത്ത വ്യക്തികളെ ശരിക്കും അസുരന്മാരെന്നും ഇത് ചെയ്യുന്ന വ്യക്തികളെ സുരന്മാരെന്നും പറയും. ക്ലിയർ ആയില്ലേ? അതെ, അത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് ആണ് നമ്മളെ ഇതിനകത്ത് ഞാനത് റിപ്പീറ്റ് ചെയ്തത്. ഇപ്പൊ മനുഷ്യ ശരീരത്തിന്റെ സവിശേഷതകൾ ലക്ഷ്യസ്ഥാനമായി സുഖമായി എത്തിച്ചേരാൻ സഹായിക്കുന്ന അനുകൂല കാറ്റിനോട് ഉപമിക്കുന്നു. അപ്പൊ നമുക്ക് ശരീരത്തിന് പല ഗുണങ്ങളുണ്ട്. ആ ഗുണങ്ങൾ പരിശുദ്ധീകരിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്താണ് നമ്മളെ ആത്മീയ പ്രവർത്തനത്തിന്റെ സ്പീഡ് കൂടും. അതാണ് കാറ്റിനോട് ഉപമിച്ചിരിക്കുന്നു പറയുന്നത്. ഇത്തരം സൗകര്യങ്ങൾ ഉണ്ടായിട്ടും ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടി അവയൊന്നും പൂർണ്ണമായി പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കാത്ത പക്ഷെ അയാളെ ആത്മഹന്താവ് അഥവാ ആത്മനാശകനായിട്ട് കണക്കാക്കാം. ഇത്രയും സൗകര്യങ്ങൾ നമുക്കുണ്ട്. എന്താ നമ്മൾ പറഞ്ഞത്, തോണിക്കാരനുണ്ട്, തോണിയുണ്ട്, പിന്നെ എന്തുണ്ട്, കാറ്റുണ്ട്. പക്ഷെ ഇതൊന്നും കറക്റ്റായിട്ട് ഉപയോഗിക്കാത്ത വ്യക്തികൾ എന്താണ്, അവനെ തന്നെ നശിപ്പിക്കുകയാണ്. അവനായ സമുദ്രത്തിൽ തന്നെ ഇങ്ങനെ ജീവിതകാലം മുഴുവൻ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും അല്ലെ, അവനിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. അതാണ് ആത്മഹന്ത, ആത്മാവിനെ, സ്വന്തം ആത്മാവിനെ തന്നെ നശിപ്പിക്കുന്നവൻ. അവനിങ്ങനെ കടന്ന് കറങ്ങും. അവരെയാണ് അസുരന്മാരെന്ന് പറയുന്നത്. ഇത്രയും സൗകര്യം ഉണ്ടായിട്ടും നമ്മൾ ഉപയോഗിക്കാത്തവരെ. ആത്മഹന്താവ് അജ്ഞാനവും അന്ധകാരവും നിറഞ്ഞ് ലോകത്തിലേക്ക് പോകുമെന്ന് ഈശോവാസി ഉപനിഷത്ത് താക്കീത് നൽകി. അപ്പൊ എന്താണ്, ഈ കടലിന്റെ ഉള്ളിൽ കിടന്ന് ഇങ്ങനെ കറങ്ങി കറങ്ങി ലാസ്റ്റ് ഏതെങ്കിലും കടൽക്കോളില എവിടെങ്കിലും ചെന്ന് തോണി പോകും. ഇത് തന്നെയാണ് സംഭവിക്കുന്നത്. ആത്മാവിനെ ഹനിക്കുന്ന ആദിന സംസ്കാരം വയറിന്റെ പ്രശ്നങ്ങൾ വർദ്ധിപ്പിക്കുക മാത്രമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ആദിന സംസ്കാരം തന്നെ തെറ്റാ. നമ്മൾ സിമ്പിളായിട്ട് ചിന്തിച്ചാൽ മതി. ഒരു 100 വർഷം ഉണ്ടായ അസുഖത്തിന്റെ പേര് മാറിയെന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പോഴും അസുഖങ്ങൾ ഇപ്പോഴും ഉണ്ട്. അന്നും ആൾക്കാർ 70-80 വയസ്സ് വരെ ജീവിക്കുന്നുണ്ടാവും, ഇന്നും ജീവിക്കുന്നുണ്ട്, നാളെയും ജീവിക്കും, ചിലപ്പോൾ കുറയുള്ളൂ അല്ലെ. എല്ലാ സൗകര്യങ്ങളും ഇതൊക്കെ ജനറലായിട്ട് നോക്കിക്കഴിഞ്ഞാല്, ശരിക്കും നോക്കിക്കഴിഞ്ഞാൽ ഇത് താന്നുകൊണ്ടിരിക്കുകയാണ് അല്ലെ. നമ്മൾ സാധാരണ രീതിയിൽ കാലത്ത് ഒരു 5 മണിക്ക് എണീറ്റ് കഴിഞ്ഞാൽ കിളികളെ ശബ്ദം കേൾക്കാറുണ്ട്. ഇപ്പൊ കിളികളെ ശബ്ദം കേൾക്കാറുണ്ടോ? നമ്മളെ ഏജനുസരിച്ച് നമ്മൾ ചെറുപ്പത്തിലൊരു ചെറിയ ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്ത്, എനിക്കുന്ന സമയത്ത് ഇപ്പൊ കിളികൾ തന്നെ ഇല്ല അല്ലെ. അപ്പോൾ ആധുനിക സംസ്കാരം എന്ന് പറയുന്നത് നമ്മളെ പ്രശ്നങ്ങൾ വർദ്ധിപ്പിക്കുകയുള്ളൂ എന്ന് പറയുന്നത്. അത് നമ്മൾ ചിന്തിക്കും കുറയ്ക്കുകയാണ് അല്ലെ. ആദ്യം നമുക്ക് കമ്പ്യൂട്ടർ ഉണ്ടായിരുന്നില്ല, ഇപ്പൊ കമ്പ്യൂട്ടറിന്റെ 100 പ്രശ്നങ്ങൾ വന്നു. മൊബൈൽ ഉണ്ടായിരുന്നു, മൊബൈലിന്റെ ഒക്കെ പ്രശ്നത്തിന്റെ മുകളിൽ ഒരു പ്രശ്നം സോൾവ് ചെയ്യാൻ വേണ്ടി അടുത്ത പ്രശ്നം ഉണ്ടാക്കും, ആ പ്രശ്നം സോൾവ് ചെയ്യാൻ വേണ്ടി അടുത്ത പ്രശ്നം ഉണ്ടാക്കും. അപ്പോഴെന്താണ്, ജീവിതം നോക്കിക്കഴിഞ്ഞാൽ മുഴുവനും പ്രശ്നം തന്നെയായിരിക്കും. അതാണ് ആത്മാവിനെ ഹനിക്കുന്ന ആധുനിക സംസ്കാരം. നമ്മളെ ശരിക്കും എന്താണ്, നമ്മൾ ആത്മാവ് അതോട് നശിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഈ ചക്രത്തിൽ കടന്ന് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നു. ഒരിക്കലും നമ്മൾ പുറത്തു പോകാൻ ശ്രമിക്കില്ല. ഒരു പ്രശ്നം കഴിയുമ്പോൾ അടുത്ത പ്രശ്നം, അടുത്ത പ്രശ്നം കഴിയുമ്പോൾ അടുത്ത പ്രശ്നം. ആധുനിക സംസ്കാരം തന്നെ അതാണ്. നമുക്കറിയാം, ഡെവലപ്മെന്റ് എന്ന് പറയുന്നത് അത് തന്നെയാണ്. ഒക്കെ എന്താ ചെയ്യുന്നത്, ഒരു പ്രശ്നം ഉണ്ടാക്കും, ആ പ്രശ്നം സോൾവ് ചെയ്യാൻ വേണ്ടി വേറൊരു പ്രശ്നം ഉണ്ടാക്കും, ആ പ്രശ്നം സോൾവ് ചെയ്യാൻ വേണ്ടി വേറൊരു പ്രശ്നം ഉണ്ടാക്കും. ഈ പ്രശ്നങ്ങളിൽ തന്നെ നമ്മൾ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നു പറയുന്നു. പിന്നെ ആകപ്പാടെ നമ്മളെ പ്രശ്നം എന്താണ്, വയറിന്റെ പ്രശ്നം മാത്രമേ ഉള്ളൂ. ഈ വയറിന്റെ പ്രശ്നത്തിന് വേണ്ടിയാണ് പ്രശ്നങ്ങളുടെ മുകളിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. പറഞ്ഞ വിശ്വസിക്കും. സ്വാമി പറഞ്ഞു വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യമാണ്. കുറച്ച് സ്ഥലം ഒരു പശു ഉണ്ടെങ്കിൽ സാധാരണക്കാരനെ സംബന്ധിച്ച് ജീവിക്കാനുള്ള കാര്യമായി. അത്രയും ലൈറ്റായിട്ട് നമ്മൾ ജീവിച്ചാൽ മതി. അങ്ങനെ ലളിതമായിട്ട് നമ്മൾ ജീവിക്കാം. അത്ര നമുക്ക് പറ്റിയില്ലെങ്കിലും ലളിതമായിട്ടുള്ള സംസ്കാരം നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരണം. അല്ലാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഭഗവത്ഗീതയിൽ പഠിക്കുന്നുണ്ട് അല്ലെ. കാരണം പ്രകൃതിയാണ് നമുക്ക് ഇതല്ലാതെ തരുന്നത്. ആ പ്രകൃതിയെ സന്തോഷിപ്പിക്കുക എന്നുള്ളത് നമ്മുടെ ഡ്യൂട്ടിയാണ്. ഇപ്പൊ നമ്മുടെ ദേവന്മാർക്ക് യജ്ഞം ചെയ്ത് കഴിഞ്ഞാൽ അവര് സന്തോഷിക്കുന്നു, നമുക്കും സന്തോഷം കിട്ടുന്നു. അതായത് പ്രകൃതിനെ നമ്മൾ എന്താണ്, പ്രകൃതിയാണ് നമുക്കെല്ലാം തന്നെ. ആ പ്രകൃതിയെ ആരാധിക്കുക എന്ന് പറഞ്ഞാൽ അതിനെ സംരക്ഷിക്കുക. അങ്ങനെ സംരക്ഷിച്ചു കഴിഞ്ഞാൽ നമുക്കും പ്രകൃതി സംരക്ഷണം തരും. അല്ലെങ്കിൽ ഇപ്പോഴത്തെ കാലത്തെ പോലെ എവിടെയാണ് ഉരുൾപൊട്ട്, എവിടെയാണ് പ്രശ്നം, ഇതൊക്കെ നമുക്കറിയാവുന്നതാണ്. അതെന്ന് പറഞ്ഞ ആധുനിക കാലത്തുള്ള സംസ്കാരം എന്ന് പറയുന്നത് നമ്മളെ പ്രശ്നങ്ങളെ വർദ്ധിപ്പിച്ചു കൊണ്ടിരിക്കുന്നു. അതായത് മനുഷ്യൻ ആസൂര്യ ഗുണങ്ങളിലേക്ക് കൂടുതൽ പോയിക്കൊണ്ടിരിക്കുകയാണെന്ന് പറയുന്നത്. പരിഷ്കൃതന മനുഷ്യൻ ആത്മസാക്ഷാത്കാരത്തെ അംഗീകരിക്കുന്നില്ല. പരിഷ്കൃതനാണ്, ആത്മസാക്ഷാത്കാരം അതില്ല. പ്രശ്നത്തിന്റെ മുകളില് പ്രശ്നത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് അല്ലെ. നമുക്ക് തന്നെ അറിയാം, ഇപ്പൊ സൈക്കോളജി ഏറ്റവും കൂടുതൽ, സൈക്കാട്രിസ്റ്റ് ഇതൊക്കെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ മെഡിക്കൽ ഫീൽഡ് അടുത്തത് ഏറ്റവും കൂടുതൽ പഠിക്കാൻ
ഏറ്റവും കൂടുതൽ സ്കോപ്പുള്ള ഫീൽഡ് ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സൈക്കോളജിയും സൈക്കാട്രിസ്റ്റായി മാറിക്കഴിഞ്ഞു. കാരണം പ്രശ്നത്തിന്റെ മുകളിൽ പ്രശ്നം വന്നിട്ട് നമ്മൾ എന്താ ആ പ്രശ്നത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കും. അതാണ് അവർക്കൊരിക്കലും ആത്മസാക്ഷാത്കാരം എന്താണെന്ന് അതറിയാനും പോലല്ല, അത് അംഗീകരിക്കാൻ തയ്യാറല്ലാത്ത ഒരു സംസ്കാരത്തിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് വേണ്ടി. എന്നാൽ വയറിന് വേണ്ടി കഠിനാധ്വാനം ചെയ്യുകയും അതിന് വിരുദ്ധമായ തൊഴിലില്ലായ്മ പ്രശ്നം അയാളെ ഭയപ്പെടുത്തുന്നു. ഇത്തരത്തിലുള്ള അവസ്ഥയാണ് പ്രകൃതി നിയമത്തിന്റെ ക്രൂരത. ഇപ്പൊ നമ്മൾ ആ അവസ്ഥ പറയുന്നത്, നമ്മൾ എന്തിനോ വേണ്ടി കഠിനമായി അധ്വാനിക്കുകയാണ് ചെയ്യുന്നത്, നമുക്കറിയില്ല. അതാണ് പ്രകൃതി നിയമം. നമ്മൾ പ്രകൃതിക്ക് വിരുദ്ധമായിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ പ്രകൃതി തന്നെ നമുക്ക് തിരിച്ചു തരുന്ന പറയുന്നത്. അതാണ് ആസുരികത്തിൽ നമ്മൾ എത്രയേ പോണേ അത്രയും നമുക്ക് പ്രകൃതി വിരുദ്ധമായിട്ടുള്ള പ്രകൃതിയുടെ തിക്തഫലങ്ങൾ നമ്മൾ അനുഭവിച്ചുകൊണ്ടേയിരിക്കും എന്നാ പറയുന്നത്. കഴുതകളെയും പന്നികളെയും പോലെ കഠിനാധ്വാനം ചെയ്യുന്നതിന് വേണ്ടിയല്ല മനുഷ്യജന്മം നമുക്ക് നൽകിയിട്ടുള്ളത്. വെറുതെ കഠിനാധ്വാനം ചെയ്യാനുള്ളതല്ല. നമ്മളത് സിമ്പിളായിട്ട് വളരെ സിമ്പിൾ കൺസെപ്റ്റ് ചിന്തിച്ചാൽ മതി. ഏറ്റവും കൂടുതൽ പണി ചെയ്യുന്ന ആൾക്കാണ് പൈസ കൂടുതൽ, ഒട്ടും പണി ചെയ്യാത്ത ആൾക്കാണ് പണി ചെയ്യാത്ത ആൾക്കാണ് അല്ലെ. അപ്പൊ അപ്പൊ ഒരു കാര്യം മനസ്സിലായി, നമ്മളെ കയ്യിലെ എല്ലാ കാര്യങ്ങളെല്ലാം അതെന്നെ കഠിനാധ്വാനം ചെയ്യുക എന്ന് പറഞ്ഞു. അതിലെപ്പോഴും പ്രഭാസ്വാമി എപ്പോഴും പറയും ഹാർഡ് വർക്ക് അല്ല സ്മാർട്ട് വർക്കാണ് ചെയ്യേണ്ടത്. നമ്മൾ എന്ത് കാര്യത്തിലും പറയുമ്പോഴാണ്. അപ്പൊ നമ്മൾ വെറുതെ ഇങ്ങനെ പന്നികളെ പോലെ അല്ലെങ്കിൽ കഴുതകളെ പോലെ പണി ചെയ്യുക എന്നതല്ല. അതിന് വേണ്ടിയല്ല മനുഷ്യജന്മം എന്നാ പറയുന്നത്. മനുഷ്യജന്മം ശരിക്കും ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. അതിനു വേണ്ടി പരിശ്രമിക്കുക. ഈ ജന്മം അങ്ങനത്തെ കിട്ടിയിട്ടുണ്ടെങ്കിൽ വെറുതെ നമ്മൾ ഒരു പ്രശ്നം കഴിഞ്ഞാൽ അടുത്ത പ്രശ്നം വരും. അതും ഭൗതിക ലോകത്തുള്ളതാണ്. അതൊരു സൈഡിൽ കൂടെ നടത്താം. പ്ലസ് നമ്മുടെ ആത്മീയ ബോധം വളർത്താനുള്ള കാര്യങ്ങൾ നമ്മൾ ഒരു സൈഡിൽ കൂടെ കൊണ്ടുപോകാം. അതാണ് നമുക്ക് വേണ്ടി നമ്മൾ ചിലപ്പോൾ ചോദിക്കില്ലേ, നമുക്ക് വേണ്ടി നമ്മൾ എന്താ ചെയ്തത്, അല്ല നമുക്ക് വേണ്ടി നമ്മൾ എന്താ ചെയ്യണമെന്ന് ചോദിക്കും. വീട്ടിലൊക്കെ എന്തെങ്കിലും ഇത് വരുമ്പോ ഞാൻ ആർക്ക് വേണ്ടിയാണ് ചെയ്യുന്നൊക്കെ ചോദിക്കും അല്ലെ. ചോദിക്കാറില്ല അങ്ങനെ? ഞാൻ എന്തെങ്കിലും കഷ്ടപ്പെടുന്നത്, ഞാൻ ആർക്ക് വേണ്ടിയാണ് ഇത് കഷ്ടപ്പെട്ടെന്നൊക്കെ ചോദിക്കാൻ അങ്ങോട്ടും ഇങ്ങോട്ടും അല്ലേ, ചോദിക്കൂലേ? അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? നമുക്ക് വേണ്ടി ഒന്നും ചെയ്യണില്ല എന്നല്ല എന്റെ അർത്ഥം. അതല്ല നമ്മ അത് പറയുന്നത്. അതിന് നമുക്ക് വേണ്ടി നമ്മൾ എന്തെങ്കിലും ചെയ്യാന്ന് പറഞ്ഞതാണ് നമ്മൾ ഈ ആത്മസാക്ഷാത്കാരത്തിന്റെ പാത എന്ന് പറഞ്ഞത്. അതാണ് രണ്ട് ഡ്യൂട്ടി ഉണ്ട് നമ്മളെ, ഒന്ന് ഭൗതികതയും ഒന്ന് ആത്മീയതയും. ഇത് രണ്ടും നമ്മളെ മൗലികമായിട്ടുള്ള കർത്തവ്യങ്ങളാണ്. ആ കർത്തവ്യത്തിൽ ഏറ്റവും മൗലികമായിട്ടെന്ന് പറഞ്ഞത് നമ്മുടെ ആത്മാവിന് വേണ്ടി, ശരീരത്തിന് വേണ്ടി നമ്മൾ ചെയ്യുന്നുണ്ട്. ശരീരത്തിന് നമ്മൾ ഭക്ഷണം കൊടുക്കുന്നുണ്ട് അല്ലെ. ആത്മാവിന് എന്താ കൊടുക്കുന്നത്? നമ്മൾ ഒന്നും കൊടുക്കണില്ല. ആ ആത്മാവിന് നമ്മൾ എന്തെങ്കിലും കൊടുക്കണം. അതാണ് പുസ്തകങ്ങൾ വായിക്കുക. ഭാഗവതം, മഹാഭാരതം അങ്ങനെയുള്ള പുസ്തകങ്ങളൊക്കെ വായിച്ച ആത്മാവിന് സന്തോഷാവും. അത് പറഞ്ഞ അത് ഓരോ സ്റ്റെപ്പുകളാണ്, പതുക്കെ. അപ്പൊ ഒറ്റയടിക്ക് നമുക്കിപ്പോ അത് വായിച്ചുകൊണ്ട് എല്ലാവരും കിട്ടണം എന്നല്ല. പക്ഷെ നമ്മൾ അതിന്റെ കുറെ പ്രോസസ്സുകൾ ഉണ്ട്. അതിനാദ്യം ശ്രവണത്തിലേക്ക് കടക്കാം. പക്ഷെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെ ജീവിതം കഴുതകളെയും പന്നികളെ പോലെ തീരേണ്ടതല്ല. നമുക്ക് ഇത്രയും നല്ലൊരു മനുഷ്യജന്മം കിട്ടിയിട്ടും അത് വെറുതെ നമ്മളിങ്ങനെ കളയരുതേ എന്ന് പറയാണ്. ആത്മജ്ഞാനത്തെ പറ്റി ജാഗരൂകരല്ലാത്ത പക്ഷം നമുക്ക് ഇഷ്ടമല്ലെങ്കിൽ കൂടി കഠിനാധ്വാനം ചെയ്യാൻ പ്രകൃതി നമ്മളെ നിർബന്ധിക്കും. അതല്ല ആത്മജ്ഞാനം. നമ്മളെ ജീവിതത്തിന്റെ ലക്ഷ്യം എന്താണെന്ന് നമ്മൾ മനസ്സിലാകാതെ നമ്മൾ പ്രവർത്തിച്ചു കൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം മുഴുവനും നമ്മൾ പറയും എനിക്കെന്നും കഷ്ടപ്പാടും അല്ലേ. അങ്ങനെ പറയാറില്ലേ? അങ്ങനെ പറയുന്നവരുണ്ടാ? ഹരേഷ്ണ അങ്ങനെ പറയുന്നവരുള്ളൂ ഗുരുജി. കൃഷ്ണ അല്ലേ. അപ്പൊ അത് നമുക്ക് ഇഷ്ടമല്ല, നമുക്ക് കഷ്ടപ്പെടാൻ ഇഷ്ടമല്ല. പക്ഷെ എന്താണ്, നമുക്ക് കഷ്ടപ്പാടേ ഉള്ളൂ അല്ലേ. അതാണ് പറഞ്ഞത്, നമുക്ക് ഇഷ്ടമല്ലെങ്കിൽ കൂടി കഠിനാധ്വാനം ചെയ്യാൻ പ്രകൃതി നമ്മളെ നിർബന്ധിക്കും. അതെന്താ വരുന്നത്? നമുക്ക് ആത്മീയജ്ഞാനം ഇല്ലാത്ത കാരണമുണ്ട്. ആത്മീയജ്ഞാനം ഇല്ലാത്തടത്തോടെ കൂടെ നമുക്ക് ഒരിക്കലും ഒരു വ്യക്തിക്കും കഷ്ടപ്പെടാൻ ഇഷ്ടമല്ല. അതിന്റെ കാരണം എന്താണ്? നമുക്ക് എന്തുകൊണ്ട് കഷ്ടപ്പെടാൻ ഇഷ്ടമല്ല? അതിന്റെ കാരണം എന്താണ്? നമ്മൾ ആഗ്രഹിക്കുന്ന സന്തോഷമുള്ള ജീവിതമാണ്. ഞാൻ ചോദിക്കുന്നത്, നമുക്ക് കഷ്ടപ്പെടാൻ ഇഷ്ടമല്ല. ഒരു വ്യക്തിക്കും കഷ്ടപ്പെടാൻ ഇഷ്ടമല്ല. പക്ഷെ എല്ലാ വ്യക്തികളും കഷ്ടപ്പെടുന്നുണ്ട് അല്ലെ. ആനയ്ക്ക് തടിഭാരം ഉറുമ്പിന് അരിവാരം എന്ന് പറഞ്ഞ പോലെ എല്ലാവരും കഷ്ടപ്പെടുന്നുണ്ട്. എന്തുകൊണ്ട് നമ്മൾ കഷ്ടപ്പെടാൻ ആഗ്രഹിക്കുന്നില്ല?
എല്ലാരും സുഖം തേടി പോണു അതുകൊണ്ട് കഷ്ടപ്പെടാൻ ഇഷ്ടമില്ലാത്തതുകൊണ്ട് തന്നെ. അതെന്താ കാരണം? നമ്മൾ എന്തുകൊണ്ട് കഷ്ടപ്പെടാൻ സുഖം ആഗ്രഹിക്കാൻ? മായയിൽപ്പെട്ടുകൊണ്ടാണ്. ഏഹ് മായയിൽപ്പെട്ടുകൊണ്ടാണ്. നമുക്ക് കഷ്ടപ്പെടാൻ ഇഷ്ടമല്ല. നമ്മ ഒരിക്കലും പക്ഷെ എന്താണ്, നമ്മൾ ജീവിതം മുഴുവൻ കഷ്ടപ്പാടുമായിരിക്കും. ഇത് രണ്ട് സത്യല്ലേ? അതെ അല്ലേ? അതെ ബ്രഹ്മാർപ്പണമായിട്ട് ചെയ്യാത്തത് കൊണ്ടാണ് അങ്ങനെ കഷ്ടപ്പാടായിട്ട് കാരണം തോന്നുന്നത്. എന്താണെന്നറിയാം, അതിന് ഞാൻ പറയുന്നത് സിമ്പിൾ ആയിട്ടുള്ള കാര്യം. വലിയ പറയാം. ഇപ്പൊ അനിൽ അംബാനിയുടെ മകന് നമ്മളെ വീട്ടിലത്തെ പണിക്കാരനായിട്ട് വെച്ചെന്ന് അനിൽ അംബാനിയുടെ മകൻ പണി ചെയ്യുവോ? ചെയ്യൂല. അവനറിയാം ഞാൻ അനിൽ അംബാനിയുടെ മകനാണ്, അല്ലേ? അവൻ ചെയ്യില്ല. ഇതേപോലെ തന്നെ നമ്മൾ ആരുടെ മക്കളാണ്? ഭഗവാന്റെ മക്കളാണ്, അല്ലെ? ഭഗവാന്റെ അംശമാണ്. എപ്പോഴും ആനന്ദം നമ്മളിൽ ഉണ്ട്, അല്ലെ? നമ്മുടെ ഉള്ളിൽ എപ്പോഴും ആനന്ദമാണ്, അല്ലെ? തൊഴിലിനോട് ആനന്ദം കണ്ടെത്തുക. നമ്മൾ ആനന്ദത്തിലാണ് നമ്മൾ ശരിക്കും പറഞ്ഞത്. അത് കാരണം കൊണ്ടാണ് നമ്മൾ ചെയ്യാൻ ഇഷ്ടപ്പെടാത്തത്. കാരണം നമ്മൾ ആൾറെഡി ടോപ്പാണ്, മനസ്സിലായ? പിന്നെ ഈ ശരീരമാണ് നമ്മളെ കൊണ്ട് ഇതെല്ലാം ചെയ്യിപ്പിക്കുന്നത്. അത് നമ്മളെ ഭഗവത് പഠിക്കുന്നുണ്ട്. ആത്മാവല്ല ഒന്നും ചെയ്യിക്കുന്നത്, നമ്മൾ ചെയ്യിപ്പിക്കാണ്. ആത്മാവിനെ കൊണ്ട് ചെയ്യിപ്പിക്കാണ് ഭൗതിക പ്രകൃതി. അവന് ഇഷ്ടമല്ല, പക്ഷെ ഭൗതിക പ്രകൃതി നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കുകയാണ്. അതാണ് പ്രകൃതി നമ്മളെ കഷ്ടപ്പെടുത്തുന്നു പറയുന്നത്. ഞാൻ എന്താണെന്ന് എനിക്ക് മനസ്സിലാവാത്ത കാലത്തോളം ഞാൻ കഷ്ടപ്പെടും. ഞാൻ എന്താണെന്ന് ഇന്ന് മനസ്സിലാണ്, അന്ന് നമ്മളെ കഷ്ടത നമുക്ക് മാറുകയും ചെയ്യും. അതാണ് നമുക്കൊരിക്കലും കഷ്ടപ്പെടാൻ ഇഷ്ടമില്ലാത്തതെന്ന് പറഞ്ഞാൽ, ഞാൻ അത്രയും വലിയ ആളാ, അല്ലേ? ഇപ്പൊ ഒരു IPS കാരനെ കൊണ്ട് നമ്മളെ വീട്ടിൽ പണി ചെയ്യിപ്പിക്കാൻ പറ്റില്ല, ചെയ്യില്ല, ഒരിക്കലും ചെയ്യില്ല, അല്ലേ? ഈ അവസ്ഥയാണ് നമ്മളെ അവസ്ഥ. നമ്മളെ ദാമ്, നമ്മുടെ എന്താണ് പിതാവ് എന്ന് പറയുന്നത് ഭഗവാനാണ്. അത്രയും ഹൈ പൊസിഷൻ ഉള്ളവരാണ് നമ്മൾ. അപ്പൊ നമ്മൾ ഇവിടെ വന്നിട്ട് ഇവിടുത്തെ കാര്യമൊക്കെ ചെയ്യാൻ പറ്റും. നമുക്ക് സന്തോഷമൊക്കെ വേണം, പക്ഷെ നമ്മൾ പണി ചെയ്യില്ല, മനസ്സിലായില്ലേ? കാരണം നമ്മൾ ആ പൊസിഷനിലാണ്. അതാണ് നമുക്കായി ഇഷ്ടപ്പെടാത്തത്. പിന്നെ നമ്മൾ എന്ത് ചെയ്താലും നമുക്ക് സന്തോഷം കിട്ടാത്തത് എന്താണ്? അടുത്ത ചോദ്യം. നമ്മൾ ചെയ്യുന്ന തൊഴിൽ നമ്മൾ ആനന്ദം കെട്ടാത്തതുകൊണ്ട്. ഞാൻ ചോദിക്കുന്നതല്ല, നമ്മൾ എന്ത് ചെയ്താലും ചെയ്ത് കിട്ടണ വരെ സന്തോഷം, അത് കഴിഞ്ഞാൽ അത് പോയി. ഇപ്പൊ ഞാൻ പറഞ്ഞില്ല, ഒരു വലിയൊരു വീട് പണിതണം, വലിയൊരു ആഗ്രഹം, നമുക്കൊരു വീട് പണിയണം. അങ്ങനെ വീട് പണിത് കഴിഞ്ഞ് ഒരാഴ്ച കഴിയുമ്പോഴേക്കും അതിന്റെ സന്തോഷം വിട്ടുപോയിട്ടുണ്ടാവും, അല്ലെ? പിന്നെ അതിലായി ഈ പെയിന്റിന്റെ മഞ്ഞ നിറായിരുന്നു, ഇതിന് പച്ച ആയിരുന്നു വേണതായിരുന്നു, അടുക്കളയിൽ ഇന്ന ഇതായിരുന്നു വേണം, അങ്ങനെ തുടങ്ങും നമ്മൾ, അല്ലെ? അത് ഭൗതിക ആസക്തി കൊണ്ടല്ലേ? അതിന്റെ കാരണം ആസക്തിയല്ലേ? ആസക്തിയുള്ളതുകൊണ്ടല്ലേ? പോരാനുള്ള തോന്നല്. പോരാന്നുള്ള തോന്നൽ നമുക്ക് എപ്പോഴും ഉണ്ടാവും. അതിന്റെ കാരണം എന്താണ്? ആസക്തിയല്ലേ? ആസക്തിയാണ്. അത് അങ്ങനെ വരാനുള്ള കാരണം, പോരാന്ന് നമുക്ക് തോന്നാനുള്ള കാരണം എന്താണ്? ആത്മാവിനെ അറിയാത്തതുകൊണ്ട്. ആത്മാവിനെ അറിയാത്തതുകൊണ്ട്. ഓക്കെ, സന്തോഷമാണ് അതൊക്കെ, അതായിരിക്കും. എന്താ ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അതുമ്പോൾ അമിതമായി ആഗ്രഹിക്കുന്നതുകൊണ്ട്. അമിതമായ ആഗ്രഹം. എന്തുകൊണ്ട് നമ്മൾ അമിതമായി ആഗ്രഹിക്കുന്നു? ചോദ്യം അവിടെയാണ്. നമ്മൾ എന്തുകൊണ്ട് അമിതമായി ആഗ്രഹിക്കുന്നു? നമുക്ക് എന്ത് കിട്ടിയിട്ട് സംതൃപ്തി വരാത്തത്? താൽക്കാലിക സുഖം മാത്രമേ അതിൽ നിന്ന് കിട്ടുന്നുള്ളൂ. ആത്മജ്ഞാനം താൽക്കാലികമായിട്ടുള്ള സുഖമാണ് കിട്ടുന്നത്. താൽക്കാലികമായിട്ടുള്ള ഒരു സുഖമാണ് കിട്ടുന്നത്. അപ്പൊ നമുക്ക് കിട്ടാത്തത് എന്താണ്? ആത്മീയമായിട്ടുള്ള സുഖമാണ് കിട്ടേണ്ടത്. ആനന്ദമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന സന്തോഷം നമുക്ക് കിട്ടണില്ല, അല്ലേ? ഇപ്പൊ നമ്മളൊരു ഇവിടെ പോയി എന്താ പറയുക, റെസ്റ്റോറന്റിൽ പോയി ഭക്ഷണം കഴിക്കുന്നേക്കാം. അപ്പൊ നമ്മൾ റെസ്റ്റോറന്റിൽ ഓർഡറൊക്കെ കൊടുത്തു. ഓർഡറൊക്കെ കഴിഞ്ഞ് അവർ സാധനം കൊണ്ട് തന്നു, നമ്മൾ കഴിച്ചു. പക്ഷെ നമുക്ക് അത്ര ഇഷ്ടമായില്ല, അത് പോരാന്ന് തോന്നും. കാരണം നമ്മൾ ഉദ്ദേശിച്ചത് അവര് തന്നില്ല, അല്ലേ? അതാണ് എന്റെ പ്രശ്നം. അപ്പൊ നമുക്ക് പരിപൂർണത ആവില്ല. നല്ലൊരു ഹോട്ടലിൽ പോയി അവിടുന്ന് ഉദ്ദേശിച്ച് മുഴുവനും കിട്ടി, നമ്മൾ ഉദ്ദേശിച്ച പോലെ തന്നെ അവര് സർവീസ് ചെയ്ത് കഴിഞ്ഞാലേ നമ്മൾ വളരെ ഹാപ്പി ആവും, അല്ലേ? അപ്പൊ എന്താണ്, നമ്മൾ ഉദ്ദേശിച്ചത് കിട്ടാത്തോടത്തോളം കാലം നമ്മൾ ഹാപ്പി ആവില്ല. ആഗ്രഹിച്ചത് കിട്ടാത്തതോളം കാലം, അല്ലെ? ആഗ്രഹിച്ചത് കിട്ടാത്തോടത്തോളം കാലം നമ്മൾ ഹാപ്പി. എന്തൊക്കെ കൊണ്ടുവച്ചാലും നമ്മൾ ആഗ്രഹിച്ചത് നമുക്ക് കിട്ടണം. അത് ഈ ഭൗതിക ലോകത്തിൽ കിട്ടൂല, മനസ്സിലായില്ലേ? അത് കാരണം കൊണ്ടാണ് ഭൗതിക ലോകത്തിൽ എന്ത് ചെയ്താലും നമുക്ക് സന്തോഷം, ഒരു തോന്നൽ വരാം. ആദ്യത്തെ സുഖം, ഭൗതിക സുഖം എന്ന് പറഞ്ഞത് ഒരു കുറച്ച് നേരത്തേക്ക് നിലനിൽക്കുള്ളൂ, അങ്ങനെ നിൽക്കുന്നത്.
അത് ഞാൻ ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. ഒരു അമ്മ ഒരു എന്താ പറയുന്നത്, ഒരു ഉത്സവ പറമ്പില്, നിങ്ങളോടല്ലേ പറഞ്ഞിട്ടുണ്ട്, ഞാൻ പറഞ്ഞിട്ടില്ല കഥ, പറഞ്ഞിട്ടുണ്ട്. പറഞ്ഞിട്ടുണ്ട് എന്റെ ഓർമ്മ. ഉത്സവ പറമ്പില് ഒരു മകനെ നഷ്ടപ്പെട്ടു. അപ്പൊ മകൻ എന്താ, അമ്മനെ കാണുന്നില്ല. അപ്പൊ ആ ചെറിയ കുട്ടി എന്താ, കരഞ്ഞുകൊണ്ട് നടക്കും, അമ്മനെ അന്വേഷിച്ച് നടക്കും, അല്ലെ, ഓട്ടോമാറ്റിക് ആയിട്ട് അന്വേഷിച്ച് നടക്കുന്ന സമയത്ത് കുറച്ചാൾക്കാരെ ആ കുട്ടീനെ കാണുമ്പോ എന്താ കരയണ്. അപ്പൊ ആ കുട്ടി എന്താ വീണ്ടും കരഞ്ഞുകൊണ്ടിരിക്കുകയായിരിക്കും. അപ്പൊ ആ കുട്ടിക്ക് എന്തെങ്കിലും മിഠായി വാങ്ങിച്ചു കൊടുക്കേ അല്ലെങ്കിൽ കളിപ്പാട്ടങ്ങൾ വാങ്ങിച്ചു കൊടുക്കുന്നേക്കാം. അപ്പൊ കളിപ്പാട്ടങ്ങൾ വാങ്ങിച്ചു കഴിഞ്ഞ കുട്ടിയുടെ പ്രായം അതാണ്. ആ കുട്ടി ഒന്ന് നോക്കിയാൽ കളിച്ചിങ്ങനെ നോക്കും. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഓർമ്മ വരും, അമ്മനെ കണ്ടില്ലായിരുന്നു, വീണ്ടും കരയാൻ തുടങ്ങും, അല്ലേ? വീണ്ടും കരയാൻ തുടങ്ങും. വീണ്ടും കളിപ്പാട്ടൊക്കെ എടുത്ത് വലിച്ചെറിയും, വീണ്ടും പോവും, വീണ്ടും ആരെങ്കിലും എന്തെങ്കിലും കൊടുക്കും, അത് ചിലപ്പോൾ നോക്കി കുറച്ചു നേരം ചിരിക്കും പറഞ്ഞു, പിന്നെ ഓർമ്മ വരും, പിന്നെ ഓടും, വീണ്ടും കരയാൻ തുടങ്ങും. ഇതാണ് നമ്മുടെ അവസ്ഥ. മനസ്സിലായില്ലേ? നമുക്ക് ഈ കളിപ്പാട്ടങ്ങളാണ് ഇടക്കിട്ട് തരുന്ന ചെറിയ ചെറിയ സന്തോഷങ്ങൾ. നമ്മുടെ സന്തോഷം എന്ന് പറഞ്ഞ് നമ്മൾ ഭഗവാനെ അന്വേഷിച്ച് നടക്കണം. നമ്മുടെ ആത്മാവ് ഭഗവാനായിട്ട് കണക്ട് ചെയ്യാൻ വേണ്ടി എപ്പോഴും പരിശ്രമിച്ചുകൊണ്ടിരിക്കണം. അതാണ് പരമാനന്ദം. കുട്ടി അമ്മേനെ കാണുന്നത് പോലെ തന്നെ കുട്ടീനെ സംബന്ധിച്ച് അമ്മയാണ് ഏറ്റവും സന്തോഷം, അല്ലെ? നമ്മളെ സന്തോഷം എന്ന് പറഞ്ഞാൽ ഭഗവാനായിട്ട് കണക്ട് ചെയ്യാനാണ് ഏറ്റവും സന്തോഷം. അത് കിട്ടാത്തോടത്തോളം കാലം നമ്മൾ ഇങ്ങനെ അന്വേഷിച്ചു കൊണ്ടിരിക്കും. കുറച്ച് കിട്ടും, അത് കഴിയും. ഏത് ഹയർ പൊസിഷൻ ആരോട് ചോദിച്ചാലും അവർ ഹാപ്പി അല്ല. അതാണ് നമ്മൾ സാധാരണ നമ്മുടെ ഭാഷയിൽ പറയും, ആനയ്ക്ക് കടിവാരം, ഉറുമ്പിന് അരിവാരം എന്ന് പറഞ്ഞ പോലെ. ഇതിങ്ങനെ നടന്നുകൊണ്ടേ. അതാണ് പറഞ്ഞത്. അത് നമുക്ക് എന്ന് മനസ്സിലാവണം. അതിനനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മ ദൈവീയ ഗുണത്തിലേക്ക് കടക്കും. അത് മനസ്സിലാകാതെ നമ്മൾ പ്രവർത്തിച്ചു കൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമ്മൾ ആസുര ഗുണത്തിലേക്ക് കടക്കും. അങ്ങനെ ആസുര ഗുണത്തിലേക്ക് നമ്മൾ കടന്ന് അങ്ങനെ പ്രവർത്തിച്ചു കൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ ഭൗതിക ലോകത്തിലെ കയങ്ങളിൽ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. അതാണ് പറഞ്ഞത്. അതാണ് അജ്ഞാനത്തെ പറ്റി, നമ്മളെ അറിവില്ലാനെ പറ്റി ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ പ്രകൃതി നമ്മളെ കൊണ്ട് കഠിന അധ്വാനം ചെയ്തുകൊണ്ടിരിപ്പിക്കും. മനുഷ്യൻ എന്ന നിലയ്ക്കുള്ള തന്റെ ചുമതല നിർവഹിക്കാൻ വീഴ്ച വരുത്തുന്ന പക്ഷം ദേഹാന്തര പ്രാപ്തിയിലൂടെ അസുരഗ്രഹങ്ങളെ പ്രാപിക്കും. നികൃഷ്ടമായ ജീവവർഗത്തിൽ ജനിച്ച് അജ്ഞതയിലും അന്ധകാരത്തിൽ അകപ്പെട്ട് കഠിനാധ്വാനം ചെയ്യുന്നതിന് നിർബന്ധമായി തീരുകയും ചെയ്യുന്നു. അപ്പൊ നമ്മ മനുഷ്യനായി ജനിച്ചാൽ നമുക്ക് ചുമതലകളുണ്ട്. ഒരു മൃഗത്തിന് അറിയില്ല, ഒരു നായ്ക്കോ പൂച്ചയ്ക്കോ ഒന്നും കാര്യങ്ങൾ അറിയില്ല, അല്ലെ? ഭഗവാൻ ഉണ്ടെന്നോ മറ്റുള്ള കാര്യങ്ങൾ ഉണ്ടോ എന്നോ ഒന്നും അറിയില്ല. പക്ഷെ നമുക്ക് പല കാര്യങ്ങളും അറിയാം. അപ്പൊ എന്താണ്, നമ്മൾ ആ കർമ്മം നിർവഹിക്കാതിരുന്നു കഴിഞ്ഞാൽ നമ്മള് ദേഹാന്തരം, നമുക്ക് മരണത്തെ പിടിച്ചെടുത്താൻ പറ്റില്ല. നമ്മളെല്ലാവരും കൂടിയെന്ന മാക്സിമം 100 വർഷത്തിന്റെ അപ്പുറത്ത് നമ്മൾ ഉണ്ടാവില്ല, ആരും ഉണ്ടാവില്ല, ടെക്നോളജി എത്ര ഉയർന്നാലും, അല്ലെ? അപ്പൊ ദേഹാന്തര പ്രാപ്തി എന്തായാലും ഉണ്ടാവും. അങ്ങനെ ദേഹം നശിച്ചു കഴിയുമ്പോൾ നമുക്ക് അടുത്തൊരു ജന്മം, ആ ജന്മം എന്താ പറയുന്നത്, ആസുര ഗുണമായിട്ടാണ് നമ്മൾ പോവാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്താണ്, അന്ധകാരവും അതേപോലത്തെ അങ്ങനത്തുള്ള നികൃഷ്ട ജീവവർഗത്തിലേക്ക് നമ്മൾ കടക്കും. അതാണ് അറ്റ്ലീസ്റ്റ് നമുക്ക് ഭഗവാനെ പറ്റി ചിന്ത ഉണ്ടെങ്കിൽ മിനിമം ഗ്യാരണ്ടി വരുന്ന അറ്റ്ലീസ്റ്റ് മനുഷ്യജന്മെങ്കിലും നമുക്ക് കിട്ടും. മനുഷ്യജന്മങ്ങൾ സാത്വികഗുണത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ അറ്റ്ലീസ്റ്റ് നമുക്ക് ആ മനുഷ്യജന്മെങ്കിലും നമുക്ക് കിട്ടുന്ന പ്രതീക്ഷിക്കാം. എല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ താഴ്ന്ന ജീവിവർഗങ്ങളോ അല്ലെങ്കിൽ ആസുര്യ ജീവികളിലോ അല്ലെങ്കിൽ മറ്റുള്ള ഗ്രഹങ്ങളിലോ, താഴ്ന്ന ഗ്രഹങ്ങളുണ്ട്, അങ്ങനത്തെ പല ഗ്രഹങ്ങളിലേക്കൊക്കെ നമ്മൾ പോകുന്ന പറയുന്നത്. ആത്മസാക്ഷാത്കാരത്തിൽ പാതയിൽ ആത്മാർത്ഥമായി ശ്രമിച്ച് അത് മുൽപ്പിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അത്തരക്കാർ ഉത്തമ കുടുംബത്തിൽ പ്രത്യക്ഷപ്പെടാൻ അവസരം ലഭിക്കും. അത് ഭഗവതിൽ ക്ലിയർ ആയിട്ട് പറഞ്ഞു തരുന്നുണ്ട്, അല്ലെ? നമ്മൾ ട്രൈ ചെയ്തുകൊണ്ടിരിക്കും. നമ്മളെല്ലാവരും എന്താണ്, നമ്മൾ ഭക്തന്മാരാണ്, അതൊക്കെ ശരിയാണ്, ഒരു സംശയമില്ല. ഭക്തന്മാരാണ്, ഭഗവാനെ ആരാധിക്കുന്നവരും ഭഗവാനെ ഇഷ്ടപ്പെടുന്നവരും സംശയമില്ല. പക്ഷെ നമ്മൾ എന്താണ്, അതിന്റെ അടുത്ത സ്റ്റെപ്പിലേക്ക് നമ്മൾ കയറാൻ ശ്രമിക്കുകയാണ്. ആ സ്റ്റെപ്പ് എന്ന് പറയുന്നത് എന്താണ്, പ്രാക്ടീസാണ്, അല്ലെ? നമ്മൾ വീട്ടിൽ എൽ കെ ജി ചേർത്തുന്നതിന് മുന്നേ നമ്മൾ ABCD പഠിപ്പിക്കും, അല്ലെ? ABCDEFGH, അല്ലെ? അത് കഴിഞ്ഞിട്ട് പിന്നെ അഡ്മിഷൻ എടുക്കും, LKG കൊണ്ട് ചേർത്ത് നമ്മൾ. അപ്പൊ എന്താണ്, നമ്മളിപ്പോ ആയ അവസ്ഥയിലാണ്. LKG ഒക്കെ ആയ, നമുക്ക് ABCD ഒക്കെ പഠിച്ചിട്ടുണ്ട് നമ്മൾ. ഇനി നമ്മൾ അഡ്മിഷൻ എടുക്കാണ്. അങ്ങനെ അഡ്മിഷൻ എടുത്ത് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കണം. അങ്ങനെ 1ാം ക്ലാസ്, 2ാം ക്ലാസ്, 3ാം ക്ലാസ്.
ഇങ്ങനെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മുഴുവനാക്കിയില്ലെങ്കിലും, അതായത് നമ്മുടെ ആത്മീയ വിദ്യാസം മുഴുവനാക്കിയില്ലെങ്കിലും അടുത്ത ജന്മത്തില് നമുക്കത് അത് പൂർത്തീകരിക്കാനുള്ള കുടുംബങ്ങളിൽ നമ്മൾ ചെന്ന് ജനിക്കും എന്നാ പറയുന്നത്. പ്രഭുപാദ സ്വാമിയും അദ്ദേഹത്തിന്റെ ഗുരുവിന്റെ ഉദാഹരണം തന്നെ ഓപ്പൺ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. എനിക്ക് എന്തോ അങ്ങനത്തെ ഒരു കുടുംബങ്ങളിൽ എനിക്ക് ജനിക്കാൻ കഴിഞ്ഞത് കൊണ്ട് എന്റെ ആത്മീയ ബോധം ഉണർത്താൻ എനിക്ക് ഒന്നും കൂടെ കഴിഞ്ഞു എന്നാ പറയുന്നത്. അതായത് സിമ്പിൾ ആയിട്ട് പറയാം, ഒരു ഡോക്ടറിന്റെ മകൻ ഡോക്ടർ ആവാനുള്ള സാധ്യത കൂടുതലുണ്ട് അല്ലെ എന്നത് പറഞ്ഞ പോലെ നമ്മൾ അങ്ങനത്തെ കുലങ്ങളിൽ അങ്ങനത്തെ ചുറ്റുപാടിലൊക്കെ നമ്മൾ ജനിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആത്മീയബോധം ഉണർത്താനുള്ള സാധ്യത നമുക്കുണ്ട്. അത് കാരണം പറഞ്ഞാൽ നമുക്ക് കിട്ടിയ ചാൻസ്, ഈ ജന്മത്തിൽ കിട്ടിയ ചാൻസ് നമ്മൾ കളയാതെ നമ്മളത് മരണം വരെ കൊണ്ടുപോകാന്ന് പറയും. എത്ര നേരത്തെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യണം അത്ര നല്ലത്. സാധാരണ ഒരു ചിന്താഗതി ഉണ്ട്, ഏതാണ് ഏജ്ഡ് ആകുമ്പോൾ മാത്രം ഇതിലേക്ക് പോയാൽ മതി അല്ലെ, അങ്ങനെ നമ്മുടെ നാട്ടിലുള്ള ചിന്താഗതികൾ വരുന്നതാണോ? അതൊക്കെ തെറ്റാണ്. ശരിക്കും എത്രയോ പെട്ടെന്ന് നമ്മൾ ഇത് സ്റ്റാർട്ട് ചെയ്യാന്നാ പറയുന്നത്. അങ്ങനെ നമുക്ക് എന്താണ്, അഥവാ നമുക്ക് എന്തെങ്കിലും മിസ്സിങ് വന്നാൽ തന്നെയും നമുക്ക് എന്താണ് അടുത്ത ജന്മത്തില് അങ്ങനത്തെ കുടുംബങ്ങളിലും ജനിക്കാനും, അല്ലെങ്കിൽ ചിലപ്പോൾ നമുക്ക് ആത്മസാക്ഷാത്കാരം കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല എന്ന് പറയുന്നത്. ഭഗവാൻ പറയണം, നിങ്ങൾ പേടിക്കണ്ട, അതിനുള്ള ചാൻസ് വീണ്ടും കിട്ടിയിരിക്കും. സ്വല്പം അഭ്യസ്തത്രായതോ മഹത്വഭയം. ഒന്നും ചെറിയൊരു കാര്യത്തിന് തന്നെ നമുക്ക് വലിയ വലിയ ഗുണങ്ങൾ ഉണ്ടാവും. എന്നാൽ ശ്രമം നടത്താനും പോലും മുതിരാതെ മായാമോഹിതരായി ഭൗതിക സന്തുഷ്ടമായ അത്യാസക്തി പുലർത്തുന്ന ഏതൊരാളും അന്ധകാരമായ നിബിഡ നരകത്തിലെത്തുന്നു. അപ്പൊ ഒരു സ്വല്പം അഭ്യാസം എന്നുള്ള കാര്യം അടക്കം ചെയ്യാത്ത വ്യക്തികൾ ഇത് കേൾക്കുമ്പോ തന്നെ ചതുർത്ഥി എന്ന് പറയില്ല നമ്മള്, അങ്ങനത്തെ വ്യക്തികൾ നിരീശ്വരവാദികൾ എന്ന് പറയാം. ഇതെന്തോ തെറ്റ് ചെയ്യണ പോലെ നമ്മുടെ നാട്ടിലെ ചില വ്യക്തികളെ കാണുമ്പോൾ നമ്മൾ എന്തോ വലിയ തെറ്റ് ചെയ്യണം, അവർക്ക് ഒരു ഉപദ്രവം ഇല്ല, എന്നിട്ട് ഇതിനെ പിടിച്ചിരിക്കും. ഇതിനേലും വലിയ വിപത്ത് അവരെ ചിന്താഗതി, ഇതിനേലും വലിയ വലിയ പ്രശ്നങ്ങൾ നാട്ടിലുണ്ട്, അതൊന്നും ചെക്ക് ചെയ്യാണ്ട് ഇതിന്റെ പറയാൻ നടക്കുന്ന ആൾക്കാരുണ്ട്. അപ്പൊ അങ്ങനെ പറഞ്ഞു അവരെ പോലെയുള്ള ആൾക്കാർ അങ്ങനെ ശ്രമം നടത്താൻ പോലും മുതിരാതെ മായാമോഹിതരായി ഭൗതിക സന്തുഷ്ടമായി, അതാണ് ജീവിതം, ഈ ഭൗതിക ലോകമാണ് സുഖം, അതിന്റെ അപ്പുറത്തൊന്നുമില്ല എന്ന് മാത്രം ചിന്തിച്ച് വികർമ്മങ്ങൾ, അതായത് ശാസ്ത്രത്തിന് നേരെ എതിര് ചെയ്യുന്ന കാര്യങ്ങൾ, അപ്പൊ അങ്ങനെ ചെയ്യുന്നവർ തീർച്ചയായിട്ടും പറയുന്നത് അത് അന്ധകാരം നിബിഡമായ നരകത്തിലേക്ക് എത്തുന്നു. ഇത് ഏതാ പറഞ്ഞത്? ഈശാവാസ ഉപനിഷത്തിന്റെ വേദത്തില് ഉപനിഷത്തുകളില് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് ഉപനിഷത്തിൽ ഒന്നായ 10 ഉപനിഷത്തിൽ ഒന്നായ ഈശാവാസ ഉപനിഷത്താ പറഞ്ഞത്. അപ്പൊ ഇത് സത്യം, വേദം തന്നെ സത്യമാണ്, ശ്രുതിയാണ്. അപ്പൊ ഇത് സത്യമാണ്. നമ്മൾ തെറ്റുകൾ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ പ്രശ്നങ്ങള് നമുക്ക് കൂടിക്കൊണ്ടിരിക്കും. അത് അടുത്ത ഇതിൽ ഉപദേശാമൃതത്തിൽ ഡീറ്റെയിൽ ആയിട്ട് അത് പഠിക്കുന്നുണ്ട്. നമ്മൾ വിചാരിക്കും, നമ്മൾ ചില ആൾക്കാരെ കാണുമ്പോൾ അവർ പല പല കാര്യങ്ങൾ തെറ്റുകൾ ചെയ്യുന്ന വ്യക്തികൾ, അവർ സുഖമായിട്ട് ജീവിക്കുന്നുണ്ടാവും. നമ്മൾ വിചാരിക്കും നമ്മൾ ഇത്രയും ഭക്തിയും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ നടന്നിട്ട് നമുക്ക് എന്നും കഷ്ടതയാണ് അല്ലെ, ജനറൽ ആയിട്ട് നമ്മൾ സാധാരണ രീതിയിലൊക്കെ ചിന്തിച്ചു കൊണ്ടാണ് അല്ലെ. അതിന്റെ ഉത്തരം ഉപദേശാമൃതത്തില് പല പുരാണങ്ങളും കോട്ട് ചെയ്തിട്ട് രൂപഗോസ്വാമി പറഞ്ഞു തരുന്നുണ്ട്. അതിന്റെ തന്നെ 4 സെക്ഷൻ പറഞ്ഞു തരുന്നുണ്ട്. ജീവിതം എന്ന് പറഞ്ഞത് ഈ ജന്മമല്ല, ഇന്നല്ല, നാളെയും ജീവിതമുണ്ട്, മറ്റന്നാളുണ്ട്, ഈ ജന്മമുണ്ട്, അടുത്ത ജന്മമുണ്ട്. ഇതിലൊക്കെ നമുക്ക് കാണാൻ കഴിയുന്ന പറയുന്നത്. അപ്പൊ അതാണ് പറയുന്നത്. അപ്പൊ ഇങ്ങനത്തെ വ്യക്തികളുണ്ട്, അവരെന്തായാലും തീർച്ചയായിട്ടും അന്ധകാരമായ നിബിഡമായ നരകത്തിൽ എത്തിയിരിക്കും. അത്തരം വ്യക്തികളെ ആത്മസംഭാവിത എന്ന് ശകാരിക്കാറുണ്ട്. ആത്മാവിനെ തന്നെ നശിപ്പിക്കുന്ന വ്യക്തികളാണ്. സ്വന്തം ആത്മാവിനെ തന്നെ നമ്മൾ ആത്മഹത്യ എന്ന് പറയും അല്ലെ, അത് പറഞ്ഞ പോലെ തന്നെയാണ്. അത് പറഞ്ഞപ്പോഴാണ് ആത്മഹത്യനെ പറ്റി പറഞ്ഞത്. നമ്മൾ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ് ആത്മഹത്യ. അത് ഒരിക്കലും, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്ക് ഇവിടെ വന്നപ്പോ നമുക്ക് ടൈം അലോട്ട് ചെയ്ത് തന്നിട്ടുണ്ട്. കറക്റ്റായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ശരീരം തന്നെ ലഭിക്കില്ല ആത്മഹത്യ ചെയ്ത് കഴിഞ്ഞാൽ. ഈ ശരീരം ലഭിക്കില്ല, നമുക്ക് ശരീരത്തിന്റെ എല്ലാ ആവശ്യങ്ങളും നമുക്ക് വേണം താനും. അവിടെയാണ് നമ്മൾ പെടുന്നത്. അതുകൊണ്ട് ഏറ്റവും വലിയ ഉഗ്രകർമ്മങ്ങളിൽ ഒന്നാണ് ആത്മഹത്യ എന്ന് പറയുന്നത്. എവിടെ എടുക്കില്ല, നമ്മൾ ഇവിടെ കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കുക എന്നാ പറയുന്നത്. അപ്പൊ അത് പറഞ്ഞത് അങ്ങനെ ഈ നരകമായിട്ടുള്ള ചിന്താഗതിയിൽ നിന്ന് പിന്നെ അവർ അങ്ങനെ ചിന്തിച്ച് ലഹരി പദാർത്ഥങ്ങളിലേക്ക് പോകും. അങ്ങനെ ലാസ്റ്റ് ആത്മഹത്യ വരും. അങ്ങനെ വരുമ്പോഴാണ് അതൊരു ആത്മാക്കളായിട്ടൊക്കെ നമുക്കറിയാം അങ്ങനത്തെ കാര്യങ്ങൾ. അതിലേക്ക് ഞാൻ കൂടുതൽ കടക്കുന്നില്ല. അപ്പൊ സംഭവിക്കുന്ന എത്രയുള്ളൂ, നമ്മൾ ഒരിക്കലും എന്താണ് ആസുര സ്വഭാവം എടുക്കരുത്. മനുഷ്യജന്മം കേവലം സാമ്പത്തിക പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായി മാത്രമുള്ളതല്ല.
പ്രകൃതി നിയമങ്ങൾ നമുക്ക് മേൽ ഏൽപ്പിക്കുന്ന എല്ലാ ഭൗതിക ജീവിത പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ളത് കൂടിയാണ്. കാരണം ഭൗതിക ലോകത്തിൽ ഇറങ്ങി വന്നിട്ടുണ്ട് നമ്മൾ. അപ്പൊ ഭൗതിക പ്രകൃതിയുടെ നിയമങ്ങളുണ്ട്. ആ നിയമങ്ങളെ നമ്മൾ മനസ്സിലാക്കി അതിനനുസരിച്ച് ജീവിച്ച് ആത്മസാക്ഷാത്കാരത്തേക്ക് പോവാം. അല്ലാതെ പൈസ, നല്ല ജോലി, നല്ല പൈസ, അതല്ല ജീവിത ലക്ഷ്യം എന്ന് പറഞ്ഞത്. അത് ജീവിത ലക്ഷ്യമല്ല. ജീവിതത്തിൽ അത് വേണം. രണ്ടും രണ്ടാണ്. ജീവിത ലക്ഷ്യം വേണം, ജീവിതത്തിന്റെ നമുക്ക് മാർഗം. ഇത് രണ്ടും ലക്ഷ്യം എന്ന് പറഞ്ഞ ആത്മസാക്ഷാത്കാരം ജീവിതത്തിൽ നമുക്ക് വേണം. ഭൗതിക ലോകത്തിൽ ജീവിക്കുമ്പോൾ അതിനുള്ള കാര്യങ്ങൾ നമുക്ക് വേണം. അതാണ് ഗൃഹസ്ഥ എന്ന് പറയുന്നത്. അപ്പൊ ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ട്, നമ്മള് ഇനിഷ്യലി വിദ്യാഭ്യാസം, ബ്രഹ്മചര്യം, അതില് ഇനിഷ്യലി നമുക്ക് രണ്ടും സെലക്ട് ചെയ്യാം. അതായത് നമുക്ക് ഭൗതികത പ്ലസ് ആത്മീയത, ഓൺലി ആത്മീയത, ഓൺലി സ്പിരിച്വൽ എന്ന് പറഞ്ഞ വേറൊരു ഡയറക്ഷൻ. നമുക്ക് സ്പിരിച്വൽ പ്ലസ് എന്ന് പറയാന് മെറ്റീരിയൽ വേൾഡ്, രണ്ടും വേണം. മെറ്റീരിയൽ ഡിസയേഴ്സ്, ഓക്കെ, ഈ ഡയറക്ഷൻ. അങ്ങനെയാണ് ശരിക്കും വേദങ്ങളിൽ പറഞ്ഞു തന്നിട്ടുള്ളത്. നമുക്ക് രണ്ടും കൂടി കൊണ്ടുപോകണം, ഓക്കെ, രണ്ടും കൂടി കൊണ്ടുപോവാം. പക്ഷെ ഇപ്പൊ നമ്മൾ എന്താണത്, നമ്മളോ ഇപ്പൊ ഭൗതികത മാത്രം കൊണ്ടുപോകണം, രണ്ടും കട്ട് ചെയ്തു പോയി. അതായത് അതിന് നമ്മൾ പറഞ്ഞ ഗൃഹസ്ഥരും അല്ല നമ്മൾ എന്ന് പറയുന്നത്, അതിനേലും താഴ്ന്നു പോയി. അത് പിന്നെ ആസുര്യ ഗുണത്തിലേക്കും കർമ്മം തന്നെ മാറിപ്പോയി നമ്മൾ. അത് നമ്മളെ വളരെ ഡേഞ്ചർ ആക്കി കളയുന്ന പറയുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ ഇത് കഴിഞ്ഞ് ഇതിൽ ശരിക്കും ഈ ശ്ലോകത്തില് അസുരന്മാരെയും അതേപോലെ തന്നെ ദേവന്മാരെ അസുരന്മാരെ ഒരു കാറ്റഗറി എന്താണെന്ന് പറഞ്ഞു തരാണ്. ചുരുക്കിയത് ഇത്രേ ഉള്ളൂ. സുരന്മാരെന്ന് പറയുമ്പോൾ ശരിക്കും നമുക്കൊരു മനുഷ്യനായി കഴിഞ്ഞാൽ ചില ചുമതലകളൊക്കെ ഉണ്ട്. ആ ചുമതലകളൊക്കെ സ്വീകരിച്ച് ആത്മീയമായ സാക്ഷാത്കാരത്തിന് വേണ്ടി പരിശ്രമിക്കുന്നവർ. അസുരന്മാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചുമതലയും വഹിക്കാതെ എനിക്ക് കിട്ടിയ സ്വാതന്ത്ര്യം പരിപൂർണമായിട്ട് ഉപയോഗിക്കുന്നവർ, പ്രകൃതിയുടെ മേലിലോ ഒക്കെ മാക്സിമം ചൂഷണം ചെയ്യാനുള്ള ചിന്താഗതിയുള്ളൂ ഇപ്പോഴത്തെ എല്ലാവരും സ്ഥിതി. അവർ അസുരന്മാരെന്ന് പറയും. അവിടെ വരുമ്പോൾ അവർക്ക് ഈ ജന്മം എന്ന് മാത്രമല്ല അടുത്ത ജന്മത്തിനും പ്രശ്നങ്ങളുടെ പ്രശ്നം തന്നെ ആയിരിക്കും. കാരണം പ്രകൃതി അങ്ങനെയാണ്. പ്രകൃതിനെ സ്നേഹിക്കുമ്പോൾ പ്രകൃതി നമ്മളെ തിരിച്ച് സ്നേഹിക്കും. പ്രകൃതിനെ ബുദ്ധിമുട്ടുമ്പോൾ പ്രകൃതി നമ്മളെ നേരിട്ട് ബുദ്ധിമുട്ടും. ഇത് നമ്മൾ മനസ്സിലാക്കണം. പിന്നെ നമുക്ക് ഈ മനുഷ്യജന്മം കിട്ടിയിട്ടുള്ളത് വെറുതെ നമ്മള് പന്നിയെ പോലെയും നായനെ പോലെയും ജീവിച്ച് തീർക്കാനുള്ളതല്ല. നമുക്ക് അത് അങ്ങനെയാണെങ്കിൽ പിന്നെ അതായി മാറിയായിരുന്നു. അതിനുള്ളതല്ല. നമുക്ക് ഈ ശരീരം തന്നെ കിട്ടിയിട്ടുള്ളത് ഈ സംസാര സാഗരത്തിൽ നിന്ന് രക്ഷ നേടാനുള്ള ഒരു തോണി പോലെയാണ്. ആ തോണിയിൽ നമ്മൾ എന്താണ്, ആ തോണി നമുക്ക് ഒറ്റയ്ക്ക് തുഴയാൻ പറ്റില്ല. അതിനു വേണ്ടി നമ്മൾ എന്താണ്, ഗ്രന്ഥങ്ങളെയും ആചാര്യന്മാരെയും വിശുദ്ധ അധ്യാപകരെയും എടുക്കണം. അവരാണ് ശരിക്കും തോണിക്കാര്. അവർക്ക് നമ്മളെ ശരീരത്തെ എങ്ങനെ കൊണ്ടുപോകണമെന്നും അല്ലെങ്കിൽ നമ്മളെ ജീവാത്മാവിനെ എങ്ങനെ കൊണ്ടുപോകണമെന്നും അവർക്കറിയാം. അവര് പോണ വഴിയിൽ കൂടെ നമ്മൾ പോവാം. അപ്പൊ അവരെ വഴി കൂടെ പോയി കഴിഞ്ഞാൽ എപ്പോ നമ്മൾ അവിടെ എത്തി നമുക്ക് ഈ ശരീരം വിടിയാം. അല്ലെങ്കിൽ നമുക്ക് ഈ തോണി വിട്ടിട്ട് നമുക്ക് ഭഗവത് സാക്ഷാത്കാരത്തിലേക്കോ ആത്മസാക്ഷാത്കാരത്തിലേക്കോ അല്ലെങ്കിൽ ഏത് സാക്ഷാത്കാരത്തിലേക്കും നമുക്ക് കടക്കാൻ കഴിയും. അതാണ് ഇതില് പറഞ്ഞു വരുന്നത്. അപ്പൊ നമ്മളെ ശരീരം നമ്മൾ എത്ര പ്യൂരിഫൈ ചെയ്യുന്നത് അത് കടലിലെ കാറ്റ് പോലെയാണെന്ന് പറയുന്നു. അപ്പൊ എന്താണ്, കടലിലെ കാറ്റ് കൊണ്ട് സ്പീഡ് കൂടും. അപ്പൊ ഈ ജന്മത്തില് ചെയ്യാൻ തീർക്കുന്ന കാര്യങ്ങൾ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ നമ്മള് സ്പീഡ് കൂടിക്കഴിഞ്ഞാൽ ഈ ജന്മത്തിൽ കിട്ടാം, അല്ലെങ്കിൽ ഒരു 5 ജന്മത്തിനുള്ളിൽ കിട്ടാം. സ്പീഡ് കുറഞ്ഞു കഴിഞ്ഞാലോ, കാറ്റിന്റെ സ്പീഡ് കുറഞ്ഞു കഴിഞ്ഞാൽ അതിനനുസരിച്ച് ജന്മങ്ങൾ ചിലപ്പോൾ മാറിക്കൊണ്ടിരിക്കും. അതാണ് നമ്മൾ ശരീരം നമ്മൾ മാക്സിമം പരിശുദ്ധീകരിക്കണം എന്ന് പറയേണ്ട കാരണം. അപ്പൊ എത്രയും പരിശുദ്ധീകരിക്കണം അത്രയും നമ്മൾ ആത്മീയത്തിന്റെ അല്ലെങ്കിൽ ഭക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ കൂടുതൽ ചെയ്യാൻ പറ്റും നമുക്ക്. അതാണ് സാധനകളൊക്കെ ചെയ്യേണ്ടത്. അനുഷ്ഠാനങ്ങൾ സാധനങ്ങളൊക്കെ ആ പാർട്ടിലാണ് വരുന്നത്. പിന്നെ നമ്മൾ ആ ഡ്യൂട്ടീസ് പറയണം. നമ്മൾ വെറും എന്താ പറയുക, ഭൗതിക ലാഭത്തിന് വേണ്ടി മാത്രം ആയിരിക്കരുത് ജീവിതം. നമ്മൾ എന്താണ്, നമുക്ക് മനുഷ്യജന്മം ആത്മസാക്ഷാത്കാരത്തിനുള്ള ബോധം അത് എപ്പോഴും നമ്മുടെ ഉള്ളിൽ ഉണ്ടായിരിക്കണം. അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണം. ഹരേ കൃഷ്ണ. ഇത്രയും പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടോ? നമ്മൾ അസുരന്മാരാണോ സുരന്മാരാണോ? ഹരേ കൃഷ്ണ.
നമ്മളിപ്പോ ഇപ്പൊ ഇത്രയും കേട്ടതിൽ നമ്മളെ കാറ്റഗറി എന്താണ് ഹരേഷ്ണ? നമ്മൾ അസുരന്മാരല്ലേ? അസുരന്മാരാണോ? അസുരന്മാരെന്ന് അത്യാവശ്യം അതെ. പറഞ്ഞവര് സുരന്മാരെന്ന് പറഞ്ഞവര് എത്ര പേരുണ്ട്? സത്വഗുണമുള്ളവർ സുരന്മാര്. നമ്മൾ നമ്മളത് സൂരന്മാരാണ്. രണ്ടുമല്ല. നമ്മള് സുരന്മാര്. നമ്മള് നമ്മള് കുറയ്ക്കണ്ടല്ലേ? നമ്മൾ രണ്ടുമല്ല. ആസുരന്മാര്. നമ്മൾക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടും ഉണ്ട്. അതെ. അതിന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റാത്തത്. നമ്മൾ സുരൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ സുരനാണോ അസുരൻ എന്ന് വെച്ചാൽ അസുരനാണോ എന്ന് സംശയമുണ്ട് അല്ലേ? ഇത് രണ്ടിന്റെ ഇടയിലാണ് നമ്മൾ. അതാണ് നമ്മൾ പറഞ്ഞില്ലേ ഭൗതിക പ്രകൃതി ത്രിഗുണങ്ങൾ. ചില നേരത്ത് സുരനും ചില നേരത്ത് അസുരനും. അസുരനാകും. അതിനെ പറയാ ആസുരന്മാര്. ആസുരന്മാര്. അപ്പൊ ചുരുക്കി പറഞ്ഞത് ഇത്രേ ഉള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ എപ്പോഴും നമ്മളെ ബാധിച്ചുകൊണ്ടിരിക്കും അല്ലേ? ആയ ഗുണങ്ങള് രജോ തമോ സാത്വിക ഗുണങ്ങള് നമ്മുടെ മേളിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പൊ അതിനനുസരിച്ച് വ്യത്യാസം വന്നുകൊണ്ടിരിക്കും. പക്ഷെ നമ്മൾ മാക്സിമം എന്ത് ചെയ്യുക? സാത്വിക ഗുണത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ എപ്പോഴും നമ്മളൊരു മൈൻഡ് സെറ്റ് ഉണ്ടാവണം. സാത്വിക ഗുണത്തിലേക്കുള്ള കാര്യങ്ങൾ, അത് സുര ഗുണത്തിലേക്ക് കടക്കാൻ വേണ്ടിയിട്ടുള്ള അല്ലെങ്കിൽ ദൈവ ഗുണത്തിലേക്ക് കടക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ എപ്പോഴും നമ്മൾ മൈൻഡിൽ വെക്കണം. എങ്ങനെയായാലും കുഴപ്പമില്ല എന്ന് ചിന്തിക്കരുത്. ചിലര് വ്യക്തികൾ അങ്ങനെയല്ല, എങ്ങനെയായാലും നാളെ മരിച്ചു പോകും. അപ്പൊ അങ്ങനെ ചിന്തിക്കരുത്. നമ്മള് സ്പീഡ് കൂട്ടാനുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണം. അതാണ് ഇതിൽ ചുരുക്കി പറഞ്ഞു തരുന്നത്. നമ്മൾ ഇപ്പോഴത്തെ സിറ്റുവേഷൻ അനുസരിച്ച് അതായത് നമുക്കറിയാം സാത്വിക ഗുണം എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ പറയാം സാത്വികമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക, സാത്വികമായിട്ടുള്ള ആഹാര പദാർത്ഥങ്ങൾ ഉപയോഗിക്കുക, സാത്വികമായിട്ടുള്ള സ്ഥലങ്ങളിൽ നിൽക്കുക, സാത്വികമായിട്ടുള്ള വ്യക്തികളായിട്ട് കൂടുതൽ കണക്ഷൻ വെക്കുക. അപ്പൊ സാത്വികപരമായിട്ടുള്ള കാര്യം അല്ലെ? ഇപ്പൊ ക്ഷേത്ര ദർശനങ്ങൾ ഒക്കെ സാത്വികമായിട്ടാണ്. അതിനും പകരം നമ്മള് എറണാകുളം ടൗണിൽ പോയിട്ട് നിന്നാൽ എന്തായിരിക്കും? കഴിഞ്ഞില്ലേ പരിപാടി? അവിടെ എന്താണ്? അത് ശരിക്കും രജ്ജുവാണ്. ആർക്കും സമയമില്ല. എന്തിനു വേണ്ടി പായുന്ന സ്ഥലത്താണ് നമ്മൾ ചെന്നിട്ടുള്ളത്. തമോ ഗുണം അതിനേലും ഡേഞ്ചറസ് ആണ്. മനസ്സിലായി? അപ്പൊ എന്താണ് നമ്മൾ അങ്ങനത്തെ കാര്യങ്ങളിൽ നിന്ന്, അതാണ് ശരിക്കും വലിയ വലിയ സന്യാസിമാര് നമ്മൾ പറയുന്നത്. അവരെന്താണ് ഇതിൽ നിന്നൊക്കെ മാറി നിൽക്കാണ് ചെയ്യുന്നത്. ഭൗതിക ബന്ധനം കട്ട് ഓഫ് ചെയ്യണം. നമുക്കത് പ്രാക്ടിക്കൽ അല്ലാത്ത കാരണം കൊണ്ടാണ് അറ്റ്ലീസ്റ്റ് നമ്മളോട് നാമെങ്കിലും ജപിക്കാൻ പറയുന്നത്. ഹരേഷ്ണ ഹരേഷ്ണ വേറെ എന്തെങ്കിലും സംശയം ഉണ്ടാ? ഓക്കെ, നമുക്ക് ഇന്നലെ മാതാജി അത് നോക്കിയിരുന്ന റിപ്പോർട്ട് നമ്മളെ ഞാൻ പ്രഭുജി വാട്സപ്പിൽ ഇട്ടിട്ടുണ്ട്, ഒന്ന് നോക്കൂ. ഞാൻ നോക്കാം അത്. അപ്പൊ നമുക്ക് ഇനിയിപ്പോ ആരെങ്കിലും ഇല്ലാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ, ഇന്നലെ വിളിക്കാത്തവരാരെങ്കിലും ഉണ്ടാ? അവരൊക്കെ ഞാൻ എഴുതി എടുത്തിട്ടുണ്ട്. കോമള മാതാജിന്റെ എഴുതിയിട്ടുണ്ട്. കോമളമാതാജിനെ വിളിച്ചില്ല? എഴുതി എടുത്തിട്ടുണ്ട്. ഞാൻ എഴുതി എടുത്തു. കോമളമാതാജി എത്രയുണ്ട് ഹരേഷ്ണ? 5 5 അല്ലേ? ഞാൻ 5 ചെല്ലുന്നുണ്ട്. പിന്നെ ബാക്കി സമയത്തൊക്കെ ഇരുന്ന് ചെല്ലുന്നത് ജപിക്കുന്നത് 5 പ്രാവശ്യം. പിന്നെ നടന്ന് ജോലിയൊക്കെ ചെയ്യുമ്പോ നാമം ചൊല്ലിക്കൊണ്ട് ജോലി ചെയ്യും. ഹരേഷ്ണ ഇതില് നമ്മളെ ഡിസ്റ്റിങ്ഷൻ ഉള്ളത് എത്ര പേർക്കാണ്? 1 2 3 4 5 പേർക്കുണ്ട്. ഒന്ന് പ്രസന്നകുമാരി മാതാജി, പിന്നെ രാജി തുളസി മാതാജി, പിന്നെ ശോഭന മാതാജി, ശ്രുതി സാലു മാതാജി, ഷിബി മാതാജി. ഹരേഷ്ണ പിന്നെ എല്ലാവരും 8 ഉണ്ടല്ലോ. 8 എത്തിയതായിരുന്നു നിഷ മോഹൻ മാതാജി. പിന്നെ ഒരു 6 ഉണ്ട്. പിന്നെ ഒരു 6 ഉണ്ടല്ലോ, ഉഷ സുനിൽ കുമാർ മാതാജി. ഹരേഷ്ണ 6 ഉണ്ട്. അപ്പൊ എല്ലാവരും 4-ലെങ്കിലും മിനിമം എത്തിക്കണം. അതാണ് നമ്മളെ 4-ലെത്തിക്കണം എല്ലാവരും. ചിലര് 2 ഒക്കെ ഉള്ളവരുണ്ട്. അപ്പൊ എല്ലാവരും 4-ലെത്തിക്കാം. മിനിമം 4-ലെത്തിക്കണം. അടുത്ത ഒരാഴ്ച കഴിയുമ്പോഴേക്കും എല്ലാവരും 4-ലെത്തിക്കണം. നമ്മളെ ബിന്ദു മാതാജി 1 കൊണ്ട് നിൽക്കുന്നു. അത് കുഴപ്പമില്ല, ഇന്ന് നമുക്ക് നോക്കിക്കാം. അപ്പൊ അടുത്തത് 4-ലേക്ക് എത്തണം കേട്ടോ എല്ലാവരും. അടുത്ത ക്ലാസ്സിൽ അതായത് ഒരു 10 ദിവസം കഴിയുമ്പോൾ വീണ്ടും റിപ്പോർട്ട് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ 10 ദിവസം കഴിയുമ്പോൾ നമ്മള് 4-ലെത്തിക്കണം. എന്നാലേ അടുത്ത ലെവലിലേക്ക് കടത്തിയാൽ മതി എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ എല്ലാവരും 4-ലെത്താം. 4-8 എത്തിയോട് 12-ലെത്താം. 4 എത്തിയോട് 8-ലേക്ക് എത്താം. ഹരേഷ്ണ താങ്ക് യു മാതാജി, ഇത് ക്ലിയർ ആയി. ക്വസ്റ്റ്യൻ ആൻസർ പറയും മാതാജി. എക്സാം ഉണ്ടോ ഇതിന്? എക്സാം ഉണ്ട്.
ഇതിന് എക്സാം ഉണ്ട്. ഇതും ഇതേപോലെ തന്നെ 6 എത്ര 9 അല്ല 9 ശ്ലോകം കഴിയുമ്പോ എക്സാം വരും. 18 ശ്ലോകം അല്ലേ, 9 ശ്ലോകം കഴിയുമ്പോ ഇതേപോലെ തന്നെ ക്വസ്റ്റ്യൻസ് ഇടും. നമ്മളിപ്പോ ഡിസ്കസ് ചെയ്യുന്ന ക്വസ്റ്റ്യൻസ് ഇടും. അതില് ജസ്റ്റ് പറയാം. അത് ഞാൻ ചോദിക്കട്ടെ, ചിലപ്പോ ക്വസ്റ്റ്യൻസ് ഇല്ലാന്ന് തോന്നുന്നുണ്ട്. നമ്മൾ ശ്ലോകം തന്നെ പറയാനുള്ള ഇതാണെന്ന് തോന്നുന്നത്. അത് ചോദിച്ചു. പ്രഭുജി ശ്ലോകങ്ങൾ പഠിച്ചാൽ മതിയാവോ? ശ്ലോകങ്ങൾ പഠിക്കണ്ട നമ്മള്. അയ്യോ എനിക്ക് വായിച്ചു ഇത് ശ്ലോകങ്ങൾ പഠിക്കണ്ട. ശ്ലോകം പഠിക്കാൻ എളുപ്പം. അതെ അതെ, അതിന് പലർക്കും പല രീതിയായിരിക്കും. ചിലർക്ക് ശ്ലോകം പഠിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും, പലർക്കും പല രീതിയാ. അത് നമ്മളെ ബ്രെയിൻ പവർ അങ്ങനെയാണ്, പലർക്കും പലതായിരിക്കും. അത് ഞാൻ നോക്കട്ടെ എങ്ങനെയാണ് അമ്പലത്തിൽ നിന്ന് ചോദിച്ചിട്ട് ഞാൻ പറയാം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് കേട്ടാ ഹരേകൃഷ്ണ. ഓക്കെ ഓക്കെ. വേറെ എന്തെങ്കിലും സംശയം ഉണ്ടാ ഇന്നത്തേല്? ഇല്ല. പ്രഭുജി വേറൊരു സംശയമാണ്. ആ. ഈ ഗോപിചന്ദനം ഇല്ലേ, ഉവ്വ. അത് വെജിറ്റേറിയൻ മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ അല്ലയോ? ഇല്ല അത് കുഴപ്പമില്ല.